ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്ക്രീൻ കാണാൻ പറ്റുന്നുണ്ടല്ലേ? ഹരേ കൃഷ്ണ. അതെ പ്രഭുജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ശ്രീ രാധാകൃഷ്ണ ഗോവിന്ദ ടെമ്പിൾ മാംഗ്ലൂരിന്റെ 18 ദിവസം കൊണ്ട് നമ്മൾ ഭഗവത്ഗീത മനസ്സിലാക്കുന്ന L1 ഫസ്റ്റ് ലെവലിന്റെ ക്ലാസ്സിന്റെ 15ാമത്തെ അധ്യായമാണ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. നമ്മള് ജ്ഞാനയോഗത്തിന്റെ 13ഉം 14ഉം അധ്യായങ്ങൾ കാണുന്നുണ്ടായി. അതിൽ ഭഗവാൻ അർജുനന് ജ്ഞാനത്തെ പറ്റിയാണ് പറഞ്ഞു കൊടുക്കുന്നത് അല്ലെ. ജ്ഞാനത്തെ പറ്റി പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിലും അൾട്ടിമേറ്റ്ലി ഭഗവാൻ ചെന്ന് ചേരുന്നത് ഭക്തിയോഗത്തിലാണ്. കാരണം ഏറ്റവും ജ്ഞാനത്തിന്റെ മുകളിൽ നിൽക്കുന്ന ഭക്തിയോഗമാണ് എന്നാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അൾട്ടിമേറ്റ്ലി ഭക്തിയോഗത്തിൽ നിന്നുകൊണ്ട് ഭഗവാനെ മനസ്സിലാക്കാനുള്ള കാര്യങ്ങളും ഭഗവാനെ മനസ്സിലാക്കി ഭഗവാനെ തിരിച്ച് ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ ഇടപെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകത്തിൽ ഭഗവാന്റെ ലോകത്തിലേക്ക് ഭഗവാൻ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നതാണ് ഭഗവാൻ പറയുന്നത് അല്ലേ. അങ്ങനെ ഇന്നത്തെ 15ാമത്തെ അധ്യായത്തിലേക്ക് എത്തി. അതിന്റെ പേരാണ് പുരുഷോത്തമ യോഗം എന്നുള്ളത്. അതിന്റെ അധ്യായത്തിന്റെ അവസാനം ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, ഞാനാണ് പുരുഷോത്തമൻ എന്നാണ്. അപ്പൊ അതേ പേര് തന്നെയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഈ പുരുഷോത്തമ യോഗത്തിൽ ഭഗവാൻ ഈ ഭൗതിക ലോകത്തിനെ പറ്റി പറഞ്ഞ് ഭൗതിക ലോകത്തിനെ ഒരു തല തിരിഞ്ഞിട്ടുള്ള ഭൂമിയിലേക്ക് നിൽക്കുന്ന ഒരു ആൽമരത്തിന്റെ ആയിട്ട് കണ്ടുകൊണ്ട് അതിലെങ്ങനെയാണ് ഓരോരോ ജീവികൾ ഇരിക്കുന്നതെന്നും ആ ജീവികൾ ഓരോരോ പ്രതലത്തിൽ അവരുടെ മാനസിക സിറ്റുവേഷൻ അനുസരിച്ച് അവരെവിടെ എങ്ങനെയാണ് നിൽക്കുന്നതെന്നും അത് കഴിഞ്ഞിട്ട് അത് ഓരോ ജില്ലകളിൽ നിന്നും ഓരോ ജില്ലകളിലേക്ക് മാറിയത് ഭൗതിക ലോകത്തിൽ നിന്ന് മാറി മാറി ഇങ്ങനെ പോകുന്നത് എങ്ങനെയാണെന്നും അതിൽ നിന്നും ഈ കെട്ടുപാടുകളിൽ നിന്നും അത് ഭഗവാൻ തന്നെ പറയുന്നത് ഈ ഭൗതിക ലോകവുമായിട്ടുള്ള ഈ തല തിരിഞ്ഞു നിൽക്കുന്ന ആൽമരത്തിനും വളം കിട്ടുന്നത് എവിടെയാണ്? അതും ഈ ത്രിഗുണങ്ങളിൽ കൂടിയാണ്. അപ്പൊ അൾട്ടിമേറ്റ്ലി എല്ലാം ചെന്ന് നിൽക്കുന്ന ത്രിഗുണങ്ങൾ. ഇന്നലെ മിനിയാന്നൊക്കെ ത്രിഗുണങ്ങളുടെ കാര്യം നമ്മൾ കണ്ടതാണ് അല്ലെ. ത്രിഗുണങ്ങൾ അപ്പോൾ അൾട്ടിമേറ്റ്ലി ഇതിന്റെ മെനൂറായിട്ട് നിൽക്കുന്ന ത്രിഗുണങ്ങളാണെന്നും ഈ ത്രിഗുണങ്ങളെ എങ്ങനെ അതിജീവിച്ച് ഭഗവാന്റെ അടുത്തേക്ക് ചെല്ലാൻ പറ്റും എന്നുള്ളതാണ് ഇവ പുരുഷോത്തമ യോഗത്തിൽ ഭഗവാൻ പറയുന്നത്. ആദ്യം തന്നെ ഭഗവാൻ പറയാണ്, ഊർധമൂലം അധശാഖ അശ്വതം പ്രഹരവ്യയം രണ്ടാമസി അസ്യ പർണാനി യസ്തം വേദസ വേദവേദ്. പരമദിവ്യോത്ത പുരുഷൻ എന്താ പറയുന്നത്? വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായി അക്ഷയമായൊരു അശ്വത്ഥമുണ്ട്. അശ്വത്ഥം എന്ന് പറഞ്ഞാൽ ആൽമരം. അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വേദം എന്തെന്ന് അറിയുന്നവനത്രേ വേദജ്ഞൻ. ഒരു ഈ മരത്തിന്റെ പടം കൊടുത്ത താഴേക്ക് നിൽക്കുന്നത്. അപ്പൊ നമ്മൾക്ക് വേരുകൾ കാണാൻ പറ്റുന്നില്ല. വേരുകൾ മുകളിലാണ് നിൽക്കുന്നത്. അത് താഴേക്ക് നിൽക്കുന്നതിൽ പല പല പടങ്ങളും ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ പറയുന്നത് ഇതിന്റെ വേരുകളാണ് ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്ന് അറിയുന്നത്രേ വേദജ്ഞൻ. ഭക്തിയോഗത്തിനെ മാലിന്യത്തെ പറ്റി പ്രതിപാദിക്കുന്നത് കേട്ടവർ അപ്പോൾ വേദങ്ങളെ കുറിച്ച് എന്ത് പറയുന്നെന്ന് ചോദിച്ചേക്കാം. വേദപഠനത്തിന്റെ ഉദ്ദേശം കൃഷ്ണനെ പറ്റി അറിയുകയാണെന്ന് ഈ അധ്യായത്തിൽ പ്രസ്താവിക്കുന്നു. കൃഷ്ണാബോധത്തോടെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നത് തന്നെ ഒരാൾ വേദജ്ഞനാകും. അതായത് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്, അതായത് ഭക്തിയുത സേവനത്തിൽ കൂടി ഭഗവാനെ അറിയുന്ന ഒരു വ്യക്തിക്ക് വേദജ്ഞൻ, അതായത് വേദം പഠിച്ചതിന് തുല്യമാണ്. കാരണം വേദങ്ങൾ എന്തിനാണ്? വേദങ്ങൾ ഭഗവാനെ അറിയാൻ വേണ്ടിയിട്ടാണ് അല്ലെ. 4 വേദങ്ങൾ നമുക്കറിയുള്ളത്. ഈ വേദങ്ങളിൽ കൂടെ നമുക്ക് ഭഗവാനെ അറിയാൻ പറ്റുന്നത്. പക്ഷെ ഭക്തിമാർഗിൽ കൂടെ ഭഗവാനെ അറിഞ്ഞ് ഭക്തിയുത സേവനം ചെയ്യുന്ന ഒരു ഭക്തനെ, ആ ഭക്തനെ നമ്മൾ വേദജ്ഞനായിട്ട് കണക്കാക്കാം എന്ന് പറയുന്നത്. കാരണം അവർ ഭഗവാനെ അറിഞ്ഞു കഴിഞ്ഞാലേ വേദങ്ങളിൽ കൂടെ എങ്ങനെയാണോ ആചാര്യന്മാർ അല്ലെങ്കിൽ ജ്ഞാനികൾ അറിയുന്നത്, അതേപോലെ തന്നെ ഭക്തിയുത സേവനത്തിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയും ഭഗവാനെ അറിഞ്ഞതുകൊണ്ടാണ് ഭഗവാന്റെ സേവകനായിട്ട് ഭക്തിയുത സേവനം ചെയ്യുന്നത്. അപ്പൊ 2 കൂട്ടരും വേദജ്ഞനായിട്ട് കണക്കാക്കാൻ പറ്റുമെന്നാണ് ഭഗവാൻ പറയുന്നത്. അധചോർത്തം തഥസാസ്തസ്യ ശാഖ ഗുണപ്രവൃത്ത വിഷയപ്രവല അനച്ച മൂലാനുസന്ധതാനി കർമാനുബന്ധീനി മനുഷ്യലോകെ. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന് താഴേക്കിറങ്ങുന്ന വേരുകളുണ്ട്. ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയത്രേ. ആ സൈഡിലൊരു നമ്മളിപ്പോ ഇവിടെ ഏതെങ്കിലും ഒരു
ഒരു പുഴയുടെ ഒക്കെ തീരത്ത് പോയി നല്ല തിന്നിട്ടുണ്ട്, അതിൻ്റെ അടുത്തുള്ള ഒരു വലിയൊരു മരം ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു പ്രതിഫലനം നമുക്ക് ആ വെള്ളത്തിൽ കാണാൻ പറ്റുമല്ലേ. അതേമാതിരിയുള്ള ഒരു മരത്തിന്റെ കാര്യമാണ് ഭഗവാനോട് പറയുന്നത്. പ്രതിച്ഛായ എന്നല്ല, അതേമാതിരി ഒരു ചില്ലയാണ് നിൽക്കുന്നത്, ഏറ്റവും മുകളിൽ ഒരു തണ്ട് നിൽക്കുന്നുണ്ട്, ആ തണ്ടിൽ നിന്ന് പിന്നെ ശാഖകൾ വരുന്ന, ആ ശാഖകളിൽ നിന്ന് ചെറിയ ചെറിയ ചില്ലകൾ, ആ ചില്ലകളിൽ നിന്ന് ഇലകൾ ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുന്നതായിട്ടാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അങ്ങനത്തെ ഒരു മരത്തിന്റെ പടമാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അത് പറയുന്ന നേരത്തെ എന്താ പറഞ്ഞേ, ഇതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ, ഇതിനെപ്പറ്റി അറിയുന്നത് വേദജ്ഞനാണ്. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ടത്, സത്വഗുണം, രജോഗുണം, തമോ ഗുണം. അത് പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുക ചെയ്യുന്നത്. അതാണ് പറയുന്നത് ഭൗതിക പ്രപഞ്ചത്തിന്റെ കാര്യമാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഭൗതിക പ്രപഞ്ചത്തിലെ അല്ലെ ഭൗതിക കാര്യങ്ങളിൽപ്പെട്ട് ആൾക്കാര് ഇന്ദ്രിയ വിഷയങ്ങളായിട്ട് ഇങ്ങനെ നടക്കുന്നു എന്ന് പറയുന്നത്. അതാണ് ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന് താഴേക്ക് ഇറങ്ങുന്ന വേരുകളുമുണ്ട്. ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദ്ദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയത്രേ. അതായത് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ കർമ്മങ്ങളുടെ കർമ്മഫലത്തെ പറ്റിയാണ് അതിനെപ്പറ്റി ഭഗവാൻ പറയുന്നത്. രൂപം അസ്യഹ തഥോപലഭ്യതേ നാന്തോന ചാർദീർണ സംപ്രതിഷ്ഠ അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഘശസ്ത്രേണ ദൃഢേന ചിത്വാ തത് പദം തത് പരിമാർഗിതവ്യം യസ്മിൻ ഗതാനാന് വർത്തന്തി ഭൂയ തമേവ ചാദ്യം പുരുഷം പ്രവർത്തി എത്ര പ്രവർത്തിം പ്രസിദ്ധ പുരാണി. ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. അതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല. വേരുറച്ചുയർന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ചു കളയണം. എന്നിട്ട് എവിടെ ചെന്നാൽ തിരിച്ചു വരവില്ലയോ ആ ദിവ്യപദം പോകി സ്മരണാതീത കാലം മുതലേക്കുള്ള എല്ലാത്തിൻ്റെയും ഉറവിടമായ പരമപുരുഷനെ സ്വയം സമർപ്പിക്കണം. അതായത് ഇവിടെ നമ്മൾ ഒരു മരം മുറിച്ചിട്ട് മാറി കാണിച്ചിട്ടുണ്ടല്ലോ. ഇവിടെ ഭഗവാൻ പറയുന്നത് വെച്ചാല് ഈ മരം ശരിക്കും തുടങ്ങുന്ന എവിടെയാണെന്ന് വെച്ചാൽ അത് ഈ വേരുകൾ മുഴുവൻ നിൽക്കുന്ന ബ്രഹ്മലോകത്താണ്. കാരണം ബ്രഹ്മാവിന്റെ അവിടെയാണ് സൃഷ്ടി നടക്കുന്നത് അല്ലെ. ഭൗതിക പ്രപഞ്ച സൃഷ്ടി നടക്കുന്നത് ബ്രഹ്മാവിന്റെ അവിടെ നിന്നാണ്. അപ്പൊ ഈ മരത്തിന്റെ വേരുകൾ ആരും കാണില്ല. അത് എവിടെയാണ് നിൽക്കുന്നത്? മരം തുടങ്ങുന്നത് ബ്രഹ്മാവിന്റെ ലോകത്തു നിന്നാണ് തുടങ്ങുന്നത്. അവിടുന്ന് പിന്നെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ജീവസത്തകളും ദേവന്മാർ, ഗന്ധന്മാർ, ഇതൊക്കെ അതിന്റെ മുകളിലത്തെ ലെവലിൽ നിൽക്കുന്നുണ്ട്. അതിന്റെ താഴെ മനുഷ്യർ, കുതിര, പശു, നായ മുതലായ ജീവജാലങ്ങൾ ഉണ്ടെന്ന് പറയുന്നതിന് പിന്നെ ഇതിനെ പോഷിപ്പിക്കുന്നത് ത്രിഗുണങ്ങളാണെന്ന് പറയുന്നുണ്ട്. ചില്ലകള് ഇന്ദ്രിയ വിഷയങ്ങളാണ്, ശാഖകൾ ചെവി, മൂക്ക്, കണ്ണ് മുതലായ വിഷയങ്ങളാണ്. ശാഖാഗ്രം ശബ്ദം, സ്പർശം, രൂപം മുതലായവയാണ്. ഇലകളോ വേദമന്ത്രങ്ങളുമായിട്ടാണ് ഇങ്ങനെ ഇതിനെപ്പറ്റി പറഞ്ഞത്. അതായത് ഒരു മനുഷ്യ ഇതിന്റെ മുഴുവൻ പല പല ശാഖകളിരിക്കുന്ന പല പല തലത്തിലുള്ള ജീവജാലങ്ങളെ പറ്റി നമ്മള് ജീവജാലങ്ങളുടെ പടങ്ങൾ 84 ലക്ഷം ജീവജാലങ്ങളുടെ പടം നമ്മൾ കണ്ടു. ആ ജീവജാലങ്ങളെല്ലാം ഈ ചില്ലകളുടെ ഏറ്റവും ഈ മരത്തിന്റെ ഏറ്റവും താഴത്തെ, അതായത് തിരിഞ്ഞു നിൽക്കുമ്പോൾ ഏറ്റവും താഴത്തെ തട്ടിൽ നിൽക്കുന്ന ഏറ്റവും നികൃഷ്ടമായ ജീവികളും അതിന്റെ മുകളിലേക്ക് അതിലും കുറച്ചും കൂടി ഉത്കൃഷ്ടമായ ജീവജാലങ്ങൾ ഇങ്ങനെ വന്ന് അതിൻ്റെ ഉള്ളിൽ മനുഷ്യന്മാർ വരുന്നുണ്ട്. ഇതിന്റെ ഈ മരത്തിന്റെ ഏറ്റവും മുകളിലാണ് ഗന്ധർവന്മാരും ദേവന്മാരും ഒക്കെ നീങ്ങുന്നത്. അപ്പോൾ ഈ ടോട്ടാലിറ്റി പറയുന്നത് വെച്ചാൽ ഈ ഭൗതിക പ്രപഞ്ചം എങ്ങനെയാണോ നിൽക്കുന്നത് അതിന്റെ മുഴുവൻ ഒരു ചിത്രമായിട്ട് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഇതിൽ പറയുന്ന വെച്ചാൽ ഇവിടെ എങ്ങനെ കുറിച്ച് ത്രിഗുണങ്ങളാലാണ് ഇതിന് മെനൂറ് കിട്ടുന്നത് പറഞ്ഞത്. അപ്പൊ ഈ വൃക്ഷത്തിന്റെ യഥാരൂപം ഈ ലോകത്തിൽ കാണുകയില്ല. കാരണം എവിടെയാണ്? അതിന്റെ മറ്റൊരു ഭാഗം നിൽക്കുന്ന ആത്മീയ ലോകത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് നമുക്കിവിടെ കണ്ടെത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ അതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല. ഇപ്പൊ നമ്മുടെയൊക്കെ അല്ലെ, നമ്മളെ ഒരു ഫാമിലി ട്രീ വരയ്ക്കാൻ ചിലപ്പോൾ മുതുമുത്തച്ഛന്മാരൊക്കെ അല്ലെങ്കിൽ അതിന്റെ മുമ്പുള്ള ആൾക്കാരെ നമുക്ക് അറിയാന്നുണ്ടെങ്കിൽ അവരുടെ പേരും പിന്നെ മുത്തശ്ശിമാരുടെ പേരൊക്കെ ഇട്ട് അവിടുന്ന് അവർക്ക് 4 കുട്ടികളുണ്ടാകും. പിന്നെ അവർ നമ്മൾ പിന്നെ ഒരു ഫാമിലി ട്രീ വരച്ചുമ്പോൾ ഇപ്പൊ ഏറ്റവും ഇപ്പോഴുള്ള ആൾക്കാരുടെ ഏറ്റവും താഴത്ത് നിൽക്കുന്നുണ്ടാവും. അതേമാതിരി നമ്മൾ തിരിച്ചു പോയി കഴിഞ്ഞാൽ താഴെ നിന്നുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫാമിലിയെ നോക്കി നമുക്ക് മുകളിൽ നമുക്ക് അറിയാവുന്ന നേരം മുത്തച്ഛന്മാരും മുതുമുത്തച്ഛാരും പോകുന്ന മാതിരി ഈ തല തിരിഞ്ഞു നിൽക്കുന്ന ഈ ആൽമരത്തിന്റെയും ഭഗവാൻ കഥ പറയുന്നത് നമ്മൾ അന്വേഷിച്ചു പോവാ. അപ്പൊ സാഖ്യയോഗത്തിൽ അവരങ്ങനെ ചെയ്യുന്നുണ്ട്. ഓരോന്ന് അന്വേഷിച്ചിട്ട് ഭഗവാൻ പറയുന്നത് ഭക്തിയുത സേവനത്തിൽ നമ്മളിന്റെ അടിസ്ഥാനമായിട്ട് നമ്മൾ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും ഇത് എവിടുന്നാണ് വരുന്നത്. ഇത് വരുന്നത് ബ്രഹ്മലോകത്ത്, അതായത് ഭഗവാന്റെ അതിന്റെ ബ്രഹ്മലോകമാണ് നമ്മുടെ പിതാമഹന്റെ ആയിട്ട് നിൽക്കുന്ന ബ്രഹ്മാവാണ് അല്ലെ. അതിന്റെ മുകളിലേക്കാണ് ഈ മരം നിൽക്കുന്നത്. അതെവിടെയാ? ഭഗവാന്റെ പരമപിതാവായിട്ടുള്ള
പരമോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാന്റെ ശ്രീകൃഷ്ണന്റെ സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ ഈ ഭൗതിക ലോകത്തിലിരുന്നു കൊണ്ട്, അതാണ് വേരുറച്ചു നിൽക്കുന്ന ഈ വൃക്ഷത്തെ. ഇതിന്റെ ബേസിക് എവിടെയാ നമുക്കറിയാൻ പറ്റില്ല. പക്ഷെ നമുക്ക് കാണുന്ന സ്ഥലത്ത് നമ്മൾ കാണുമ്പോഴും ഈ ജീവജാലങ്ങളും മനുഷ്യരും ഒക്കെ നിൽക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കണത് ഭൗതിക പ്രപഞ്ചത്തിന്റെ കാര്യമാണ് ഭഗവാൻ പറയുന്നത്. എന്നിട്ട് എന്താ പറഞ്ഞത്? വേരുറച്ച ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ. എന്താണ് ദൃഢനിശ്ചയം വേണ്ടത്? നമുക്ക് ഭഗവാനെ അറിഞ്ഞ് ഭഗവാന്റെ അടുത്തേക്ക് പോവാന്നുള്ളതാണ്. വിരക്തയോഗമാകുന്ന ആയുധത്താൽ, അതായത് നമ്മൾ എല്ലാത്തിനോടും വിരക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതൊന്നും നമ്മുടെ ഒരു താമരയിലെ വെള്ളം മാരി എന്ന് പറഞ്ഞാൽ ഇതൊന്നും നമ്മളുടെ ബന്ധമല്ല. നമുക്ക് ഈ ത്രിഗുണങ്ങളിലെ കെട്ടിപിടിച്ച് നമുക്ക് പിന്നെയും മുകളിലേക്ക് പോകണമെന്നുള്ള ആ ഒരു ആഗ്രഹം മനസ്സിലുണ്ടാവണം. ആയുധത്താൽ ഛേദിച്ച് കളയണം. എന്നിട്ട് എവിടെ ചെന്നാൽ തിരിച്ചു വരവില്ലയോ. കാരണം നമ്മൾ ഈ വൃക്ഷത്തിനെ നോക്കിക്കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നത്? നമ്മൾ ചെന്ന് നമുക്ക് കാണാൻ പറ്റുന്ന ബ്രഹ്മലോകത്താണ് അല്ലെ. ആ ബ്രഹ്മലോകത്തിന്റെയും പിതാവ് ആരാണ്? അതിന്റെ മുകളിൽ ഭഗവാനുണ്ട്. ആ ഭഗവാനാണ് ഈ വേരിന്റെ ഏറ്റവും തലപ്പത്ത് നിൽക്കുന്ന തായ്വേര് എന്ന് പറഞ്ഞല്ലേ. അത് അന്വേഷിച്ച് നമ്മൾ ചെന്ന് ആ തായ്വേരോട്ട് എത്താനുള്ള കാര്യങ്ങളാണ് നമ്മൾ ആലോചിച്ചത്. അപ്പൊ പോണ്ടെങ്കിൽ ആദ്യമാണ് ഈ ഇവിടെ തന്നെ വൃക്ഷത്തിൽ കിടക്കാതെ ആലോചിച്ച് മുകളിലേക്ക് പോയിട്ട് ആ ദിവ്യരൂപം പോകി സ്മരണാതീത കാലം മുതലേക്ക് എല്ലാത്തിന്റെ ഉറവിടമായ പരമപുരുഷന് സ്വയം സമർപ്പിക്കണം. നമ്മളെ മനസ്സാലെ ആ ഭഗവാന് നമ്മൾ എന്താ, നമ്മളെ ചിന്തകളെല്ലാം വെട്ടിമാറ്റാനാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അനാവശ്യമായിട്ടുള്ള ചിന്തകൾ, മനസ്സിന്റെ ചഞ്ചലിപ്പ്, അതെ ജ്ഞാനരൂപത്തിൽ ഭഗവാൻ പറഞ്ഞുതരണം. നമ്മളെ മനസ്സിന്റെ ചഞ്ചലിപ്പും ഉള്ള എല്ലാ കാര്യങ്ങളും വെട്ടിമാറ്റുക. ആ മരം മുറിച്ചിട്ടമാര് നമ്മുടെ ഭൗതിക ചിന്തകളെല്ലാം വെട്ടിമാറ്റിയിട്ട് എവിടെ നിന്നാണോ നമുക്ക് ഉറവിടം ഉണ്ടാവുന്നതിന്റെ ആ ഉറവിടത്തിനെ പറ്റി ചിന്തിച്ചുകൊണ്ട്, അതാണ് പുരുഷനെന്നും നമ്മുടെ തറവാടായ ഗോലോക വൃന്ദാവനത്തിൽ എത്തണം എന്നുള്ള ആ ദൃഢനിശ്ചയത്തോടെ നമ്മൾ ഈ അന്വേഷണം തുടർന്ന് നമ്മൾക്ക് എവിടെയാണോ പോകേണ്ടത്, അത് എങ്ങനെയാ പോകേണ്ടത്? വേരുറച്ചു നിൽക്കുന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാവുന്ന ആയുധത്തെ ഛേദികൾ. കാരണം ഈ ത്രിഗുണങ്ങളിൽ പെടാതെ അല്ലെ, ഗുണാതീതനായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ വേരുകളും ഇത് മുറിച്ചു കളയുക എന്ന് പറയുന്ന ഒരു സിംബോളിക് എക്സ്പ്രഷൻ പറയുന്നുള്ളൂ. പക്ഷെ നമുക്ക് എന്താ പറഞ്ഞാൽ മനസ്സിൽ നിന്നുള്ള ചിന്തകളെല്ലാം മാറ്റി അവിടെ ഭഗവാന്റെ ആത്മീയ ചിന്തകൾ മാത്രം 24/7 നമ്മൾ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് ഭഗവാന്റെ ചിന്തയിൽ ഇരിക്കാനുള്ള കാര്യമാണ് ഭഗവാനോട് പറയുന്നത്. ഞാൻ എൻ്റെ പിതാവിന്റെ പുത്രൻ, പിതാവ് ഇന്നയാളുടെ പുത്രൻ എന്നിങ്ങനെ ആരാഞ്ഞു പോയാൽ ഒടുവിൽ ബ്രഹ്മാവിനെ പിറവി കൊടുത്ത ഗർഭോദകശായി വിഷ്ണുവിലെത്താം. ഗർഭോദകശായി പിന്നെ എവിടെ വന്നേ? പിന്നെ ശ്രീ ഭഗവാനിലുമെത്താം. ഇവിടെ അന്വേഷണം അവസാനിക്കും. ഭഗവത്ജ്ഞാനമുള്ളവരുടെ സഹവാസം കൊണ്ട്, സത്സംഗം എന്ന് പറയുന്നത് സഹവാസം ഗുണം, ഈ വൃക്ഷത്തിന്റെ ആരംഭമാകുന്ന പരമദിവ്യോത്ത പുരുഷനെ ആരാഞ്ഞറിയാൻ സഹവാസം കൊണ്ട് ഈ വൃക്ഷത്തിന്റെ ആരംഭമാകുന്ന പരമദിവ്യോത്ത പുരുഷനെ ആരാഞ്ഞറിയാൻ, അതറിഞ്ഞ ഒരാൾക്ക് ഈ മായികമായ നിഴലിനോട് ആസക്തി ഉണ്ടാവില്ല. അപ്പൊ ഭഗവാൻ തന്നെ ഒരു നിഴലായിട്ടാണ് പറയുന്നത് അല്ലെ. അതൊരു സിംബോളിക് എക്സ്പ്രഷൻ ആയിട്ട്, അതുപോലെ ഒരു റെപ്രസെന്റേഷൻ നമുക്ക് എടുക്കാം. പിന്നെ ഭൗതിക ലോകത്തിന്റെ റെപ്രസെന്റേഷൻ ആയിട്ട്, അതായത് ഭൗതിക ലോകത്തിന് ഭഗവാൻ കുറെ കൂടി ഈസി ആയിട്ട് നമുക്ക് പറഞ്ഞു തന്നിരിക്കുക എങ്ങനെയാണ് ഈ ഭൗതിക ലോകം കെട്ടിപ്പടുത്തി വന്നിരിക്കുന്നത്. അപ്പൊ ഈ സഹവാസം കൊണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുന്നത്? പരമദിവ്യോത്ത പുരുഷൻ ആരാഞ്ഞറിഞ്ഞ ഒരാൾക്ക് അതായത് ആരാഞ്ഞറിയാൻ ആരെയാ നമുക്ക് വേണ്ടത്? നമ്മൾക്ക് ഒരു ആചാര്യന്റെ ആവശ്യമുണ്ട്. ഇത് അറിഞ്ഞിട്ട് ആചാര്യനെ മനസ്സിലാക്കി പരമദിവ്യോത്ത പുരുഷനെ ആരാഞ്ഞറിയാൻ അറിഞ്ഞ ഒരാൾക്ക് ഈ മായികമായ നിഴലിനോട് ആസക്തി ഉണ്ടാവില്ല. അതായത് ഭൗതിക ലോകത്തിനോട് ആസക്തി ഉണ്ടാകില്ല. അങ്ങനെ ജ്ഞാനം കൊണ്ട് ഈ മായാവൃക്ഷത്തോടുള്ള ബന്ധനമറുത്ത് യഥാർത്ഥ വൃക്ഷത്തിന് സ്ഥിതി ചെയ്യുവാൻ കഴിയും. യഥാർത്ഥ വൃക്ഷം, അത് ഭഗവാൻ പറയുന്ന ഈ വൃക്ഷം മുകളിലോട്ടാണ് ഇരിക്കുന്നത് അല്ലെ. അതിന്റെ ഒരു മായാരൂപത്തിലാണ് താഴെ നിൽക്കുന്നത്. മുകളിൽ നിൽക്കുന്ന ഇവിടെ പടക്കുന്ന പടകാരുടെ ഭഗവാന്റെയാണ് പടം കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഭഗവാനെ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇവിടെ ടോട്ടാലിറ്റിയിലൂടെ ഭഗവാൻ പറയുന്നത്. വെച്ചാൽ നിങ്ങൾ ഈ മായയിൽ ബന്ധപ്പെട്ടല്ലേ ഭൗതിക പ്രപഞ്ചത്തിലെ ഈ മഹാമായയിൽ പെടാതെ യോഗമായയിലേക്ക് പോകാനുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകുക എന്നുള്ളതാണ്. മായാവൃക്ഷത്തോടുള്ള, ഏതാണ് മായാവൃക്ഷം? ഭഗവാന്റെ ബഹിരംഗ ശക്തിയാണ്. ആ മായാവൃക്ഷത്തോടുള്ള ബന്ധനമറുത്ത് യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യുവാൻ കഴിയും. നിർമ്മാണമോഹാജിത സംഘദോഷ അധ്യാത്മനിത്യാവിനിവർത്തകാമ ദ്വന്ദ്വ വിമുക്ത സുഖദുഃഖ സജ്ഞർ ഗച്ഛന്ത മൂഢ പദമവ്യയം മിഥ്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം എന്നീ ദോഷങ്ങളൊഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽപ്പെടാതെ
സനാതന തത്വത്തെ അറിഞ്ഞ് സുഖ ദുഃഖാദികളല്ല ദ്വന്ദ്വങ്ങളിലും മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷനെ സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. എങ്ങനെയുള്ളവരാണ്? മിഥ്യാഭിമാനം, അല്ലെ? അഭിമാനം എന്ന് പറഞ്ഞാൽ അഹം എന്ന ഭാവം ഉണ്ടാകാൻ പാടില്ല. മായയിൽപ്പെട്ട് കിടക്കാൻ പാടില്ല. പിന്നെ ദുസ്സംസർഗം, അതായത് നമുക്കറിയാം ചീത്ത സംസർഗം പാടില്ല എന്നാണ് പറയുന്നത്. എന്നീ ദോഷങ്ങളൊഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽപ്പെടാതെ, അതായത് ഈ ഭൗതിക തലത്തിലുള്ള ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി ഒരു നല്ല കാര്യത്തിന് സുഖദുഃഖങ്ങൾക്കും ഇവിടുത്തെ സുഖാനുഭവങ്ങൾക്കും വേണ്ടി നമ്മൾ അതിന്റെ പുറകെ ഓടി നടക്കാതെ സനാതന തത്വത്തെ, നാശമില്ലാത്ത തത്വം ഭഗവാന്റെ തത്വം, സുഖദുഃഖങ്ങളിൽ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതമായി, അതായത് നമുക്കിവിടെ ഡുവാലിറ്റി ഇല്ല. നമുക്കറിയാം എന്താണ് ദൃഢനിശ്ചയത്തോടെ ഇത് ഭഗവാനാണ് എല്ലാന്നും, എല്ലാത്തിലും അൾട്ടിമേറ്റ്ലി നമ്മൾ എത്തേണ്ട ഭഗവാനാണെന്ന് പറഞ്ഞാൽ അതാണോ അതാണോ ഇതല്ലേ. സുഖദുഃഖങ്ങളൊക്കെ വരുമ്പോൾ അതിലൊന്നും സമചിത്തതയുള്ള ഒരു മനുഷ്യനാവും. സ്ഥിതപ്രജ്ഞൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ആ സ്ഥിതപ്രജ്ഞനായിട്ട് മോചിതരായി വിഭ്രാന്തരാകാതെ, ഒന്നിലും ടെൻഷൻ പിടിച്ച് അല്ലെങ്കിൽ കൺഫ്യൂഷൻ ഒന്നും ആവാതെ പരമപുരുഷൻ സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയുന്നവൻ. ഭഗവാൻ ആരാണെന്നും ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ള കാര്യങ്ങളെന്നും പല കാര്യത്തിലും ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അങ്ങനെ പോകാനുള്ള സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് അറിയുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കുക. അങ്ങനെ അറിയുന്ന ഒരു വ്യക്തി എന്താ ചെയ്യുന്നത്? ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ പറ്റും എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഭാസയതോ സൂര്യോ ന ശശാങ്കോ ന പാവക യത് ഗത്വാന നിവർത്തന്തേ തദ്ധാമ പരമം മമ. ഇവിടെ ഗോലോക വൃന്ദാവനത്തിന്റെ ചാട്ടിന്റെ ഭഗവാന്റെ അടുത്തിരിക്കുന്ന കാണിക്കുന്നത് നമുക്കല്ലേ. അതാണ് നമ്മുടെ അൾട്ടിമേറ്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ എന്തായാലും പറയുന്നത്, പരമമായ എൻ്റെ ആവാസ സ്ഥാനത്തെ സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അവിടെ എന്താ ഉള്ളത്? ഭഗവാൻ പറയുന്നുണ്ട് വൈകുണ്ഠമാണ് ഭഗവാന്റെ സ്ഥലം എന്ന് പറയുന്നത്. ഗോലോക വൃന്ദാവനം താഴെ നമ്മൾ കണ്ടു വൈകുണ്ഠ ലോകം, അല്ലെ? വൈകുണ്ഠം എന്ന് വെച്ചാൽ കുണ്ഠതയില്ലാത്തത്. കാര്യം യാതൊരു ടെൻഷനോ വിചാരോ ടെൻഷനും ഒന്നും ഇല്ലാത്ത സ്ഥലമാണ് അവിടെ. കാരണം എന്താണ്? നമ്മൾ ഭഗവാന്റെ അടുത്ത് തന്നെ ഇരിക്കുന്നത്, അല്ലേ? ഭഗവാന്റെ ഫേസ് ടു ഫേസ് ആയിട്ടാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പം അവിടെ യാതൊരു ടെൻഷനും ഇല്ല. അതാണ് വൈകുണ്ഠ ലോകം എന്ന് പറയുന്നത്. ആ വൈകുണ്ഠ ലോകത്ത് കണ്ടമാനം ഇഷ്ടം പോലെ നമ്മൾ ഗ്രഹങ്ങളെ കണ്ടല്ലോ. പല പല ദേവീ ദേവന്മാരും എല്ലാം ഉള്ള ഒരു ലോകമാണ് വൈകുണ്ഠം. അപ്പൊ എല്ലാവരും കൂടെ കൂട്ടിയുള്ള എന്താ ഉള്ളത്? ഗ്രഹങ്ങളെ ഉജ്ജ്വല പ്രകാശമാണ് പരമവ്യോഹം. ഇത് ബ്രഹ്മജ്യോതിസ് എന്നറിയപ്പെടുന്നു. വാസ്തവത്തിൽ പ്രഭാപൂരം പൊഴിയുന്നത് കൃഷ്ണലോകം എന്ന ഗോലോക വൃന്ദാവനത്തിൽ നിന്നാണ്. ഈ പ്രഭാപൂരത്തിന് ഒരു ഭാഗം മഹത്വത്വം എന്ന ഭൗതിക പ്രപഞ്ചത്താൽ, അതായത് ആ ഗോലോക വൃന്ദാവനത്തിൽ അവിടെ ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതിസ് അവിടെ തിളങ്ങി നിൽക്കുക ചെയ്യണേ. പക്ഷെ അത് നമ്മുടെ ഭൗതിക ലോകത്തിൽ അത് കാണാൻ പറ്റില്ല. കാരണം അതിനിടയിൽ മഹത്വത്വം എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ആ മഹത്വത്വം എന്താ ചെയ്യുന്നത്? ഈ ഭഗവാന്റെ ബ്രഹ്മലോകത്ത് നിന്ന് വരുന്ന ബ്രഹ്മജ്യോതിയെ മറച്ചു പിടിച്ചിട്ട് നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല, അല്ലെ? സ്റ്റാർട്ടിങ്ങിലെ പറയുന്നത് അങ്ങനെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് സൂര്യചന്ദ്രന്മാരെ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യുന്നു വരുന്നത്. കാരണം നമുക്കിവിടെ വെളിച്ചം കിട്ടിയേ പറ്റും. അപ്പൊ ഭഗവാൻ തന്നെ എന്താ ചെയ്യുന്നത്? ഇങ്ങനെ വരുമ്പോൾ ആ മായാലോകത്ത് ഭഗവാൻ അവിടെ സൂര്യനും ചന്ദ്രനെ സൃഷ്ടിച്ചു വിടുന്നുണ്ട്. അങ്ങനെ വരുന്ന സൂര്യൻ നമുക്ക് പകല് വെളിച്ചം തരും. ചന്ദ്രൻ നമുക്ക് ഇവിടെ പക്ഷിലതാദികളൊക്കെ വളരാൻ വേണ്ടിയിട്ട് ചന്ദ്രനുണ്ടല്ലേ. അങ്ങനെ സൂര്യചന്ദ്രന്മാരെ ഈ ഓരോ ബ്രഹ്മാണ്ടത്തിലേക്കും പറഞ്ഞു വിടുന്ന ഭഗവാൻ തന്നെയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അത്രയും വെളിച്ചമുള്ള ആ സൂര്യചന്ദ്രന്മാരോ യാതൊരു ആവശ്യമില്ല. കാരണം എന്താണ്? അവിടെ ഭഗവാന്റെ തന്നെ ജ്യോതിസ് കൊണ്ടാണ്. അവിടെ 1000 നമ്മുടെ വിശ്വരൂപം കണ്ടാ പറഞ്ഞ 1000 സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന വെളിച്ചമാണ് അവിടെ കാണുന്നതെന്ന് പറഞ്ഞല്ലേ. അപ്പൊ അത്രത്തോളം വെളിച്ചമുള്ളപ്പോൾ അവിടെ പിന്നെ സൂര്യന്റെ ചന്ദ്രന്റെ ഒന്നും ആവശ്യമില്ല. പരമമായ എൻ്റെ സ്ഥലത്തെ സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. പിന്നെ അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്ത് തിരിച്ചു വരുന്നില്ല. പരമമായിട്ട് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് തിരിച്ച് ഇവിടെ വീണ്ടും വരുന്ന ഭൗതിക ലോകത്തേക്ക് വരേണ്ട ആവശ്യമില്ല. നമ്മളെല്ലാവരും ഏതോ കാരണം കൊണ്ട് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വന്ന് പെട്ടു, അല്ലെ? നമുക്ക് തന്നുള്ള ഭഗവാൻ തന്നുള്ള പെർമിഷന് നമുക്ക് ഏത് അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണം തീരുമാനിക്കാനുള്ള കഴിവ് നമുക്കുണ്ട്. പക്ഷെ നമ്മൾ ഈ ഭൗതിക ലോകത്തിലേക്ക് ഒരാളെ തീരുമാനം എടുത്തുകൊണ്ട് ഭൗതിക ലോകത്തിൽ വന്ന് നമ്മളിവിടെ കെട്ടിപ്പടിഞ്ഞ് കിടക്കുകയാണ്. നമ്മളെല്ലാം മറന്നുപോയി. നമ്മുടെ എവിടുന്നാ വന്നതെന്നും എന്താണ് നമ്മുടെ ഉദ്ദേശമെന്നും നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് മറന്നുപോയിരിക്കുകയാണ്. അതില്ലാതെ അതാണ് ഈ ആചാര്യന്മാര് പറയുന്നതും നമ്മുടെ എല്ലാം ആചാരങ്ങളടക്കമുള്ള ഗ്രന്ഥങ്ങൾ പഠിച്ചും തിരിച്ച് നമുക്ക് അങ്ങോട്ട് പോകാനുള്ള വഴികളാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്, അല്ലേ? അതാണ് ആ ഭൗതിക ലോകത്തിൽ ചെന്ന് കഴിഞ്ഞാൽ
ഭഗവാനെ നമുക്ക് നേരിട്ട് ഇതിലും വലിയ സന്തോഷം നമുക്കുണ്ടോ അല്ലേ? ഭഗവാനെ ഒരു നേരമെങ്കിലും നമ്മുടെ മനസ്സിലിങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രത്തോളം നമുക്ക് സന്തോഷം. അപ്പോൾ 24/7 എപ്പോഴും ഭഗവാന്റെ അടുത്തിരുന്ന് കഴിഞ്ഞാൽ അവിടെ രാധാകൃഷ്ണന്മാരും ഇരിക്കുന്ന പടമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ അടുത്ത് നേരിട്ട് ഫേസ് ടു ഫേസ് ആയിട്ട് ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലും വലിയൊരു സന്തോഷം നമുക്കുണ്ട്. പിന്നെ എന്തിനാ നമുക്ക് തിരിച്ചു വരുന്നത്? അതാണ് പറഞ്ഞത്, ഭൗതിക ലോകത്തിൽ തിരിച്ചു വരികയില്ല. അല്ലാതെ നമ്മൾ മറ്റുള്ള ദേവന്മാരെ എല്ലാം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, നമ്മൾ അവരവരെ ലോകത്തിൽ പോയിട്ട് വീണ്ടും തിരിച്ച് നല്ല കാര്യങ്ങളൊക്കെ തീർന്ന് തിരിച്ച് വീണ്ടും നമ്മൾ ഭൗതിക ലോകത്തിൽ വരുന്നുണ്ട്. അപ്പൊ അതില്ലാണ്ടിരിക്കാൻ ഭഗവാന്റെ ആ കാരുണ്യത്തെ അല്ലെങ്കിൽ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഭക്തിയുത സേവനം ചെയ്യണമെന്നാണ് ഭഗവാനോട് പറയുന്നത്. ഹരേ കൃഷ്ണ. മഹത്വത്വം ഭൗതിക പ്രപഞ്ചത്തിൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. വെട്ടിത്തിളങ്ങുന്ന ഭൂരിഭാഗവും വൈകുണ്ഠം എന്നറിയപ്പെടുന്ന ആധ്യാത്മിക ലോകങ്ങളെ നിറഞ്ഞിരിക്കുന്നു. ഇവയിൽ സുപ്രധാനമാണ് ഗോലോക വൃന്ദാവനം. ഹരേ കൃഷ്ണ. മാമവംശോ ജീവലോകേ ജീവഭൂത സനാതന മന ഷഷ്ടാനേന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. എന്റെ ശാശ്വതാംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ബദ്ധരായ സകല ജീവസത്തകളും. ബദ്ധമായ ജീവിതം നയിക്കാൻ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുന്നു. എന്തിനാണ്? ഇവിടുത്തെ ഭൗതിക ലോകത്തിലുള്ള കെട്ടുപാടുകൾ ഉറപ്പിക്കാനായിട്ടും ഓരോരോ കാര്യങ്ങളല്ലേ. രജോ ഗുണമൊക്കെ വരുമ്പോൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ഇവിടെ തന്നെ നിൽക്കാനായിട്ടുള്ള ഒരു കഠിനാധ്വാനം ചെയ്തിട്ട് ഇവിടെ തന്നെ ജീവിക്കാൻ നോക്കുന്നതിന് ഭഗവാൻ പറഞ്ഞ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുന്നു. നമ്മളെ പറ്റി ഭഗവാൻ പറഞ്ഞ നമ്മളൊക്കെ ശാശ്വത അംശങ്ങളാണെന്ന് പറയുന്നത്. ഭഗവാന് 2 തരത്തിൽ എന്താണ്? ഒന്ന് വിഷ്ണു തത്വം എന്നും മറ്റത് ജീവാത്മാക്കൾ എന്നും. ഈ വിഷ്ണു തത്വത്തെ തന്നെ സ്വാംശങ്ങൾ എന്ന് പറയുന്നുണ്ട്. ഈ സ്വാംശങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ തന്നെ വിസ്തരങ്ങളായിട്ടും അല്ലെങ്കിൽ ഭഗവാന്റെ തന്നെ എന്താ പറയണ അവതാരങ്ങളായിട്ട് വരുന്നതിനാണ് സ്വാംശങ്ങൾ എന്ന് പറയുന്നത്. നമ്മളെയൊക്കെ പറയുന്നത്, നമ്മളെ പറയുന്നതാണ് നമ്മളെ വിഭിന്ന അംശങ്ങളെന്നും മറ്റുള്ളവരെ സ്വാംശങ്ങൾ എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ അംശങ്ങളായിട്ടും ഭഗവാന്റെ തന്നെ വിസ്തരണങ്ങളായിട്ടും ഭഗവാന്റെ തന്നെ അവതാരങ്ങളിട്ടായിട്ടും അത് വരുന്നത്. പക്ഷെ നമ്മളെപ്പോലെ ജീവസത്തക്കളെ പറയുന്നത് എന്താണ്? വിഭിന്ന അംശങ്ങൾ എന്നാണ് പറയുന്നത് ഭഗവാൻ. അതിനെപ്പറ്റിയാണ് പറയുന്നത്. എൻ്റെ ശാശ്വത അംശങ്ങളാണ് ലോകത്തിലുള്ള ബദ്ധരായ സകല ജീവസത്തുക്കളും. ബദ്ധമായ ജീവിതം നയിക്കാൻ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നത് നമുക്ക് ഇവിടെ തന്നെ ഇങ്ങനെ കെട്ടുപെട്ടി കിടക്കുകയല്ല വേണ്ടല്ലേ, അവിടെ നിന്നും ഇതെല്ലാം മനസ്സിലാക്കി വീണ്ടും നമുക്ക് തിരിച്ച് പോകണ്ടേ എന്നാണ് ഭഗവാനോട് ചോദിക്കുന്നത്. എല്ലാ മനുഷ്യരും മൃഗങ്ങളും മാത്രമേ ഭൗതിക പ്രപഞ്ചം ഭരിച്ചു പോരുന്ന മഹാവിഷ്ണു ശിവാദികളും പരമപുരുഷാംശങ്ങളാണ്. അവരാരും ക്ഷണിക നേരത്തേക്ക് മാത്രം അധ്യാപിച്ചുള്ള ശാശ്വതങ്ങളാണ്. കാരണം മറ്റുള്ളവരെല്ലാവരും ശാശ്വതങ്ങളായിട്ടുള്ള അംശങ്ങളാണ് എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. ശരീരം യഥ വാപ്നോതി യച്ഛാപി ക്രാമതീശ്വര ഗൃഹീതോ ഇതാനി സംയാതി വായുർഗന്ധാനി വാശയാത്. ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവസങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അതായത് നമ്മുടെ മരണശേഷം നമുക്ക് എന്ത് സംഭവിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതായത് കാറ്റ് എന്താ ചെയ്യുന്നത്? കാറ്റ് ഒരു സ്ഥലത്ത് ഒരു ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൂടെ പോകും, നല്ലൊരു മണമുള്ളൊരു പൂന്തോട്ടത്തേക്ക് പോകുമ്പോൾ ആ കാറ്റ് പോകുമ്പോൾ അതിൻ്റെ കൂടെ ആ ഗന്ധത്തെ കൊണ്ടുപോലെ. അതുകൂടെ ഏതെങ്കിലും ചീത്ത കാനയുടെ അടുത്ത് കൂടെ പോകുമ്പോൾ ഒരു വൃത്തികെട്ട ബന്ധം. പക്ഷെ ജീവസത്വ ഒരേ ഗന്ധങ്ങളെ ഒരേ സ്ഥലത്തുനിന്ന് വേറെ സ്ഥലത്തേക്ക് പോകുന്ന മാതിരി സങ്കല്പങ്ങളെ, കാറ്റ് ഗന്ധങ്ങൾ എന്ന പോലെ ജീവിതത്തെ സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നത്. അതായത് നമ്മുടെ കർമ്മഫലങ്ങൾ എന്താ ചെയ്യുന്നത്? കാറ്റ് എങ്ങനെയാണോ ഗന്ധത്തെ കൊണ്ടുപോകുന്നത്, അതേമാതിരി നമ്മുടെ ജീവിത സങ്കല്പങ്ങൾ നമ്മുടെ സങ്കല്പങ്ങളുള്ളതുകൊണ്ടാണ് നമ്മുടെ കർമ്മഫലങ്ങൾ ഉണ്ടാവുന്നത്. ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിൽ കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നത്. 84 ലക്ഷം ജീവജാലങ്ങളെ കണക്ക് അത് എപ്പോഴും പറയുന്നുള്ളൂ. കാരണം ഓരോ കാര്യങ്ങൾ നമ്മൾ പലവട്ടം ഭഗവാനായാലും നമ്മളായാലും പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിൽ ഉറച്ചു നിൽക്കുന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഭഗവാനായാലും നമ്മളായാലും അതിനെപ്പറ്റി പറയുന്നത്. അപ്പം ഇവിടെ പറയുന്ന അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരത്തിൽ സ്വീകരിക്കുന്നത്. അപ്പം മരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഈ ഭൗതിക ശരീരത്തിന്റെ പ്രക്രിയമായിട്ടാണ്. വെറുതെ നമ്മൾ ജനിച്ചു, കൗമാരം, യൗവനം, ഇങ്ങനെ ഓരോന്ന് വന്ന അവസാനം
ശരീരം ഇല്ലാതാവുന്ന, നശിച്ചു പോവുകയാണ്. അതിനാണ് മരണം എന്ന് പറയുന്നത്. പക്ഷെ ജീവാത്മാവിനെ ഒന്നിനെ കൊണ്ട് നശിപ്പിക്കാൻ പറ്റില്ല. നമ്മൾ ആദ്യമേ പഠിച്ചിട്ടുണ്ടല്ലേ. ആ ജീവാത്മാവ് എന്താ ചെയ്യുന്നത്? നമ്മുടെ കർമ്മഫലം അനുസരിച്ച് കാറ്റ് എങ്ങനെയാണോ മുന്നോട്ട് പോകുന്നത്, അത് നമ്മുടെ കർമ്മഫലങ്ങള് നമ്മുടെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് നമ്മുടെ ജീവാത്മാവ് പോകുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ശ്രോതം ചക്ഷുസ്പർശനം ച രസനം ഘ്രാണമേവച അധിഷ്ഠായ മനച്ഛായാം വിഷയാനുപസേവതേ. ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ കണ്ണ്, ചെവി, നാക്ക്, മൂക്ക് തുടങ്ങിയവ സ്വീകരിക്കുകയും അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യുന്നു. അതായത് ഏതൊരു ശരീരത്തെയാണോ നമുക്ക് കിട്ടുന്നത്, നമുക്ക് ആടാണോ, പന്നിയാണോ, പോത്താണോ, തിമിംഗലാണോ, അല്ലെ, അല്ലെങ്കിൽ ദേവലോകത്തേക്കാണോ, അല്ലെങ്കിൽ എന്താണെന്ന് നമുക്ക് ഏത് തരത്തിലാണോ നമുക്ക് കിട്ടുന്നത്, ആ ഒരു ജീവസത്വത്തിന് ഈ എല്ലാത്തിനും ഈ പറയുന്ന കാര്യങ്ങളുണ്ട്. കണ്ണ്, മൂക്കും, നാക്കും, ചെവി എല്ലാം ഉണ്ടല്ലോ, പഞ്ചേന്ദ്രിയങ്ങളുണ്ട്. അപ്പൊ ഏത് ശരീരമാണോ നമുക്ക് കിട്ടുന്നത്, അതിനനുസരിച്ചുള്ള ഈ 5 പറയുന്ന കാര്യം സ്വീകരിച്ച് അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയങ്ങളെ, അത് ഏതിലാണോ നമ്മൾ നിൽക്കുന്നത് അതിലുള്ള ഈ 5 ഇന്ദ്രിയങ്ങളെ എടുത്തിട്ട് അതിൻ്റെതായ നമ്മൾ ഇന്ദ്രിയ വിഷയങ്ങൾ നമ്മൾ ആസ്വദിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. നമ്മൾ മനുഷ്യനായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളിവിടെ മനുഷ്യന്റെ തരത്തിലുള്ള സുഖാനുഭവങ്ങൾ എടുക്കാൻ നോക്കും. അല്ല, പന്നിയുടെ ആണെങ്കിൽ അതിനനുസരിച്ചുള്ള സുഖാനുഭവങ്ങൾ എടുക്കാൻ പറ്റും. അങ്ങനെ ഓരോരോ ജീവജാലങ്ങളും നമ്മൾ ഈ 5 ഇന്ദ്രിയങ്ങൾ സ്വീകരിച്ചിട്ട് ഏത് ശരീരമാണോ നമുക്ക് കിട്ടിയത് ആ ശരീരത്തിന്റെ അനുസരിച്ചുള്ള വിഷയങ്ങളെ ആസ്വദിക്കാനായിട്ട് നോക്കുമെന്നാണ് ഭഗവാൻ പറയുന്നത്. ഹരേ കൃഷ്ണ. അതെ, ഇവിടെ ഭഗവാൻ പറയുന്ന ചില അവബോധം സ്വതേ വെള്ളം പോലെയാണ്. അത് ശുദ്ധമായ വെള്ളം പോലെയാണ്. എന്നാൽ ഏതെങ്കിലും നിറം ചേർത്താൽ അത് വെള്ളം പോലെ ആ നിറത്തിലാകും. അങ്ങനെ തന്നെ ജീവാത്മാവ് വിശുദ്ധമാകിയാൽ അവബോധവും വിശുദ്ധമായിരിക്കും. ഭൗതിക ഗുണങ്ങളുടെ സമ്പർക്കത്താൽ അവബോധത്തിന് മാറ്റം വരുന്നു. അതായത് അവബോധം എന്ന് വെച്ചാൽ ജീവാത്മാവ് നമ്മൾ ശുദ്ധജലം മാതിരി വളരെ ക്ലിയർ ഉള്ള കാര്യമാണ് പറയുന്നത്. വെള്ളത്തിൽ അതിനൊരു എക്സാമ്പിൾ കൊടുത്തോളൂ. വെള്ളത്തിന് വളരെ ക്ലിയർ ആയിരിക്കും. പക്ഷേ എവിടെയാണോ നമ്മൾ ചെന്ന് നിൽക്കുന്നത് അതിന്റെ ചുറ്റുപട്ടുകളും നമ്മൾ ഏതാണ് നമ്മുടെ ആ ശരീരം ചെയ്യുന്ന കർമ്മങ്ങൾ, ആ കർമ്മത്തിനോട് കൂട്ടുന്നിട്ട് അതിൻ്റെതായ ആ മാലിന്യങ്ങൾ ചേർന്ന് കഴിഞ്ഞാൽ അതിൽ മാലിന്യം സംഭവിക്കുന്നു എന്നാണ് ഭഗവാനോട് പ്രഭുപാദർ പറഞ്ഞിരുന്നത് നമുക്ക്. ഹരേ കൃഷ്ണ. ഉൽക്രാമന്തം സിതം വാവേ വിജ്ഞാനം വാ ഗുണാനിത വിമുട നാനു പശ്യന്തി ജ്ഞാന ചക്ഷുഷ. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടുപോകുന്നുവോ ഗുണങ്ങളുടെ ആകർഷത്തിന് വഴിപ്പെട്ട് ഏതുതരം ശരീരത്തെയാണ് സ്വീകരിച്ച് അനുഭവിക്കുന്നു മൂഢന്മാർക്ക് അറിയാൻ പറ്റില്ല. അതായത് ഇതിനെപ്പറ്റി ഒരു ജ്ഞാനിയല്ലാത്ത ആൾക്കാര്, അല്ലെ, അജ്ഞാനത്തിന്റെ കാര്യമാണ് ഭഗവാൻ പറയുന്നത്. അതായത് നമ്മുടെ ജീവൻ മരണം, നമ്മുടെ എങ്ങനെയാണ് വേറൊരു ശരീരം ഉണ്ടാവുന്നു, നമ്മുടെ പുനർജന്മം ഉണ്ടാവുന്ന എങ്ങനെ, വേറൊരു ശരീരം എങ്ങനെയൊന്നും വിവരമില്ലാത്ത ആൾക്കാരെ പറ്റി, ആധ്യാത്മികമല്ല, ഭൗതികമല്ല, ആധ്യാത്മിക ജ്ഞാനമില്ലാത്ത ആൾക്കാരെയാണ് ഭഗവാനുടെ മൂഢന്മാരെ എന്ന് പറയുന്നത്. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടുപോകുന്നു എന്നോ ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട്, അതായത് ഗുണങ്ങളുടെ ആകർഷണത്തിൽ നമ്മുടെ കർമ്മഫലത്തിന്റെ കാര്യങ്ങളായിട്ട് ഏതുതരം ശരീരത്തെയാണ് സ്വീകരിച്ചു അനുഭവിക്കുന്നതെന്നോ മൂഢന്മാർക്ക് അറിയില്ല എന്ന് പറയുന്നത്. കാരണം ഗരുഡ പുരാണത്തിൽ പറയുന്നുണ്ടെന്ന് പറയുന്നത് 84,000 തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ഓരോരോ കുറ്റം ചെയ്യുമ്പോൾ അനുസരിച്ച് എങ്ങനെയുള്ള ശരീരമാണ് അടുത്ത ജന്മം കിട്ടുക എന്ന കയ്യിൽ പറയുന്നുണ്ട്. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. അതായത് ഭഗവത് ജ്ഞാനം കിട്ടിയവർക്ക്, അതായത് നമുക്ക് വിവരങ്ങളെല്ലാം മനസ്സിലാക്കിയവർക്ക് ഇതെല്ലാം അറിയാൻ പറ്റും. പക്ഷെ മൂഢന്മാരായിട്ട് ആൾക്കാർക്ക് ഇതൊന്നും മനസ്സിലാവില്ല എന്നാണ് ഭഗവാനോട് പറയുന്നത്. ഹരേ കൃഷ്ണ. യദന്തോ യോഗനചൈന്യം പശ്യന്ത്യാത്മന്യവസ്ഥിതം യദന്തോ അപ്യകൃതാത്മാനോ നൈനം പശ്യന്ത ചേതസ. ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചുകൊണ്ടേയിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. ഇവിടെ യത്നിച്ചുകൊണ്ടിരിക്കുന്ന യജ്ഞത്തിനെ പറ്റി പറയുമ്പോൾ നമുക്കിപ്പോ കലികാലത്തിനെ പറ്റി ഓർത്താൽ കലികാലത്തിലെ യജ്ഞം ഏതാണ്? ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്നുള്ള മഹാമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുക. ആത്മസാക്ഷാത്കാരം ലഭിച്ചവർക്ക് ആത്മാവിനെ പറ്റിയും ഈ ശരീരത്തെ പറ്റിയും ജീവാത്മാവിനെ പറ്റിയും പരമാത്മാവിനെ പറ്റിയും ഭൗതിക പ്രകൃതിയെ പറ്റിയും നമ്മൾ ഈ ഭഗവത്ഗീത പഠിക്കാൻ തുടങ്ങുന്ന 5 കാര്യങ്ങൾ പഠിക്കുന്നത്. ജീവാത്മാവ്, പരമാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം. ഈ കാര്യങ്ങളെയൊക്കെ മനസ്സിലാക്കിയ, പ്രത്യേകിച്ചും ശരീരവും ജീവാത്മാവും പരമാത്മാവും ഭൗതിക പ്രകൃതി എല്ലാം പറ്റി മനസ്സിലാക്കുന്ന ആൾക്കാണ് ജ്ഞാനി എന്ന് പറയുന്നുണ്ട്, അല്ലെ.
അതേമാതിരി ആത്മസാക്ഷാത്കാരം, അത് ജ്ഞാനം ലഭിച്ച ഒരു വ്യക്തിക്ക് എപ്പോഴും യജ്ഞിക്കൊണ്ടേയിരിക്കുന്ന അതീന്ദ്രിയവാദിക്ക് ഇതെല്ലാം വ്യക്തമായി, അതീന്ദ്രിയവാദികളുടെ ഇന്ദ്രിയങ്ങൾക്കെല്ലാം അതീതമായിട്ടിരിക്കുന്ന ആൾക്കാർക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നത് അറിയാൻ കഴിയുന്നില്ല. കാരണം അവര് ഇതിനെപ്പറ്റി ഒന്നും അറിയുന്നില്ല. ഒരു മൂഢന്മാരായിട്ടിരിക്കുന്നത്. നമ്മള് തമോ ഗുണികളെയും രജോ ഗുണികളൊക്കെ നമ്മൾ കണ്ടെന്നാൽ അവര് എന്തെങ്കിലും ഇങ്ങനെ ഈ ഭൗതിക ശരീരത്തിന് ഇങ്ങനെ സന്തോഷത്തിന് വേണ്ടി, സുഖാനുഭവങ്ങൾക്ക് വേണ്ടി മാത്രം അറിയുമ്പോൾ അവർ ഇതൊന്നും അറിയുന്നില്ല. അവരാണ് പറയുന്നത് ലൈഫ് ഈസ് ഷോർട്ട്, എൻജോയ് മോർ എന്ന് പറഞ്ഞിട്ട് ആ കൺസെപ്റ്റിൽ വരുന്ന ആൾക്കാരാണ്. അതിന്റെ അപ്പുറത്ത് എന്താണെന്ന് ഒരു കാര്യം അവർ അറിയുന്നത്. വീണ്ടും വീണ്ടും ഇവിടെ അവരെങ്ങനെ ജനിച്ചും മരിച്ചും കിടക്കുന്നത്. ഇന്ന് യോഗികൾ എന്ന് പറയുന്നവർ പലരുണ്ട്. യോഗികളുടെ എന്നറിയപ്പെടുന്ന സംഘടനകളും ഏറെയുണ്ട്. ആത്മസാക്ഷാത്കാരത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടു കൂട്ടരും അശ്വതയിൽ നിന്ന് തന്നെ ചില കായിക വ്യായാമങ്ങൾ കടയപ്പെട്ടിരിക്കുന്ന ഇക്കൂട്ടർക്ക് ദേഹദാർഢ്യം ആരോഗ്യം ഉണ്ടെങ്കിലും തൃപ്തിയാകുന്നില്ല. കാരണം എന്താണ്? അവർക്ക് ആത്മാവിനെ അറിയുന്നില്ല. അല്ലെ, നമുക്ക് എന്തെങ്കിലും ഒരു അനുഭവം കിട്ടിക്കഴിഞ്ഞാൽ എന്നെന്നും നിലനിൽക്കുന്നത് നമ്മൾ എല്ലാ ഭൗതിക തലത്തിൽ നമ്മൾ കണ്ടു. നമുക്ക് എന്ത് കിട്ടുന്ന കാര്യങ്ങളും ക്ഷണികമാണ്. എന്നാൽ ഒരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അതോട് തന്നെയുള്ള നമ്മളുള്ള അറ്റാച്ച്മെന്റ് കഴിഞ്ഞു. പിന്നെ വേറൊരു കാര്യങ്ങളും അതിനോട് അറ്റാച്ച്മെന്റ്. പക്ഷെ ഭഗവാനുമുള്ള അറ്റാച്ച്മെന്റ് എന്നുള്ള അത് എന്നെന്നും നിലനിൽക്കുന്നതായിട്ടുള്ള ഈ അജ്ഞാനികളായിട്ടുള്ള ആൾക്കും, അതായത് പ്രഭുവാദിന്റെ ഭാഷ പറഞ്ഞ മൂഢന്മാരായിട്ടുള്ള ആൾക്കാർക്ക് അറിയില്ല എന്നാണ് പറയുന്നത്. വേദാദിത്യ ഗതം തേജോ ജഗൽഭാസതേ അഖിലം യക്ഷത്രമസി ചത്ത യജ്ഞത്തോ തത്തേജോ വിധി മാമകം. പ്രപഞ്ചത്തിലെ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭായമനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ഇത് തന്നെയാണ് ഭഗവാൻ ഏകത്തില പറയുന്നത്. വിഭൂതി യോഗത്തിൽ ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ, ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകൾ എന്നിൽ നിന്ന് വരുന്നവയാണ്. ഭഗവാൻ എന്ന് പറയലേ, സൂര്യനും ഞാൻ തന്നെയാണ്, ചന്ദ്രനും ഞാൻ തന്നെയാണ്, അഗ്നിയും ഞാൻ തന്നെയാണ്. ഈ മൂന്നും എനർജിയാണ് അല്ലെ. മൂന്നിൽ നിന്ന് നമുക്ക് കിട്ടുന്ന എനർജിയാണ് വരുന്നത്. ഈ മൂന്ന് തരത്തിലുള്ള എനർജിയാണെന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് എപ്പോഴും നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും നമ്മൾ അഗ്നിസാക്ഷിയായിട്ടാണ് ചെയ്യുന്നത്. അതെന്താണ്? അഗ്നിയും ഭഗവാന്റെ തേജസ് തന്നെയാണ്. നമുക്ക് സൂര്യന്റെയും ചന്ദ്രന്റെ മുമ്പിൽ വെച്ച് കാണാൻ പറ്റുന്നില്ല. പണ്ടുള്ള ആൾക്കാർക്ക് ചില ആചാരങ്ങളുണ്ട്. അതായത് കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ 90 കഴിഞ്ഞ് കഴിഞ്ഞിട്ടുള്ള സൂര്യഭഗവാനെ കൊണ്ട് കാണിക്കുക എന്നുള്ള ചടങ്ങുണ്ട്. ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ ജനിച്ച് 2 ദിവസം കഴിഞ്ഞാൽ കുട്ടികളെ കൊണ്ട് ആൾക്കാർ പുറത്ത് വരണ കാണാറുണ്ട്. അപ്പൊ പണ്ട് കാലത്തുള്ള ആൾക്കാരെ ചെയ്യുന്നത് ഏറ്റവും ആദ്യത്തെ ചടങ്ങാണ് കുട്ടിയെ സൂര്യനെ കാണിക്കുക എന്നുള്ള. കാരണം ഭഗവാനുമായിട്ടുള്ള അറ്റാച്ച്മെന്റ് കൊണ്ടുവരിക ചെയ്യുന്നത്. അതാണ് സൂര്യനെ കാണിക്കുക എന്നുള്ള. നമ്മളിപ്പോ എന്താ ചെയ്യുന്നത്? നമ്മൾ ചെയ്യുന്ന ഏതൊരു കാര്യം, ഇപ്പൊ കല്യാണമായാലും ഇതായാലും എന്ത് കാര്യമായാലും അഗ്നിസാക്ഷിയായിട്ട് നമ്മൾ ചെയ്യുന്നല്ലേ. ഈ അഗ്നിസാക്ഷിയാക്കാന്ന് വെച്ചാൽ ഭഗവാനെ സാക്ഷിയാക്കി ചെയ്യുന്നുള്ള തുല്യമാണ് പറയുന്നത്. അതാണ് ഭഗവാൻ പറയുന്നത്, പ്രപഞ്ചത്തിലെ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭമനമാക്കുന്ന ഇവിടെ പ്രപഞ്ചത്തിലെ എന്ന് പറയുന്നത് നമ്മുടെ ഈ ബ്രഹ്മാണ്ടത്തിന്റെ കാര്യമാണ് ഭഗവാൻ പറഞ്ഞത്. ആത്മീയ തലത്തിലുള്ള ഭൗതിക തലത്തിലുള്ള പ്രപഞ്ചത്തിന്റെ അന്ധകാരം അത്രയും നീക്കി അതിന്റെ ശോഭായമനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും എന്നിൽ നിന്ന് തന്നെ വരികയാണ്. അപ്പൊ അതിനെന്താണ്? അവരെ എല്ലാത്തിനും ഭഗവാന് തുല്യമായിട്ട് നമ്മൾ ആക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. ഹരേ കൃഷ്ണ. അഗ്നി എന്ന് പറയുന്നത് നമ്മുടെ ജീവാത്മാവിനെയും നമുക്ക് ഒരു അഗ്നി എന്ന് പറയാൻ പറ്റും. അതായത് ഒരു ആചാര്യനൊരിക്കൽ പറയേണ്ട എന്താ പറയാന്ന് വെച്ചാൽ, അഗ്നി കൊണ്ട് 2 ഉപയോഗമുണ്ട്. എന്താണ്? അഗ്നി കൊണ്ട് നമുക്ക് ഭക്ഷണം പാകം ചെയ്യാനും പറ്റും, അതേസമയം അഗ്നി കൊണ്ട് ഒരു വീട് കത്തിയിരിക്കാനും പറ്റും അല്ലെ. അപ്പൊ അഗ്നി എങ്ങനെ ഉപയോഗിക്കുന്നുള്ളതിന്റെ തുല്യമാണ്. അപ്പൊ ഈ ജീവാത്മാവ് നമ്മുടെ മനസ്സിലിരുന്നു കൊണ്ട് ഭൗതിക ലോകത്തിലേക്ക് പോകണോ അത് ആത്മീയ ലോകത്തിലേക്ക് പോകണോ എന്നുള്ള തീരുമാനം കൂടെ എത്തി കഴിഞ്ഞാൽ എന്താണ് നമുക്ക് വേണ്ടത് അല്ലെ? നമുക്ക് വീടെല്ലാം കത്തിക്കേണ്ട, നമുക്ക് വേണ്ട ഭക്ഷണം പാകം ചെയ്യാന്നുള്ളത്. അപ്പൊ അതേമാതിരി നമ്മൾ ആത്മീയ തലത്തേക്ക് പോകാനുള്ള ഒരു കാര്യം കൂടെ എപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. അതിനെന്താ വേണ്ട? 24/7 ഭഗവാനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ഹരേ കൃഷ്ണ. യുമാവിശ്വ ഭൂതാനി ധാരയമ്യാഹ മോജസ ഉഷ്ണാമി ചൗഷതി സർവ ഹോമോ ഭൂത്വാര സാത്മക. ഞാൻ ഓരോ ഗ്രഹങ്ങളിലും ഉൾപ്പോവുകയും അവയെ എൻ്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഞാൻ തന്നെ ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം കൊടുക്കുന്നു എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. നമുക്ക് തന്നെ അറിയാവുന്ന. അപ്പൊ ശരിക്കും നമ്മൾ ഭൂമിയുടെ പടം കണ്ടിട്ടുണ്ടെങ്കിൽ എന്താണ്, അല്ലെങ്കിൽ മറ്റുള്ള ഗ്രഹങ്ങളെ എവിടെയും തൊടാണ്ടല്ലേ, അന്തരീക്ഷത്തിൽ എവിടെയും തൊടാണ്ട് ഇങ്ങനെ ഫ്ലോട്ടിങ് ചെയ്യാതെയാണ് അല്ലേ നമുക്കത് അറിയാൻ പറ്റത്. അതിൽ നമ്മൾ നിൽക്കുമ്പോൾ നമ്മൾ അതിന്റെ കൂടെ തന്നെ നമ്മൾ കറങ്ങുന്നുണ്ട്.
നമുക്ക് അതിനെപ്പറ്റിയുള്ള ആ ഫീലിംഗ് നമുക്കറിയാവുന്നതാണ്. പക്ഷെ ഇതിൽ നിന്ന് മാറി നമ്മൾ ആലോചിച്ച് നോക്കിയിട്ട് നമുക്ക് സൂര്യചന്ദ്രന്മാർ മറ്റുള്ള എല്ലാ ഗ്രഹങ്ങളും ഒരു പ്രപഞ്ചത്തിൽ ഫ്ലോട്ടിങ് ചെയ്യാൻ നിൽക്കണം അല്ലേ. അതേസമയം എല്ലാ ഗ്രഹങ്ങളും അന്യോന്യം ആകർഷിക്കുന്നുണ്ട്. എല്ലാവർക്കും സൂര്യനോട് ആകർഷണമുണ്ട്, തിരിച്ചും ആകർഷണമുണ്ട്. അവരുടെ എല്ലാവർക്കും ഇപ്പൊ ചന്ദ്രനും ഭൂമി ചന്ദ്രനെ ആകർഷിക്കുന്നുണ്ട് അല്ലേ. പക്ഷെ ഇതിനെല്ലാത്തിനെയും അതിൻ്റെ തലത്തിൽ നിർത്തിക്കൊണ്ട് ഒന്നും എവിടെയെങ്കിലും കൂട്ടിയിടിക്കുന്നില്ലേ. ഓരോ ഗ്രഹങ്ങളും ഓരോ അതിൻ്റെ ഉപഗ്രഹങ്ങളും നമ്മുടെ സൂര്യനായിട്ടും അന്യോന്യം കൂട്ടിയിടിക്കാതെ എല്ലാത്തിനെയും അതിൻ്റെതായ രീതിയിൽ നിർത്തിക്കൊണ്ട് അട്രാക്ഷൻ ഉണ്ടെങ്കിലും അതിൻ്റെ പക്ഷെ ഡിസ്ട്രാക്ഷനും കൊണ്ട് ഭഗവാൻ തന്നെ അതാതിൻ്റെ സ്ഥലത്ത് നിർത്തുന്നു എന്നാണ് ഭഗവാൻ പറഞ്ഞത്. ഓരോ ഗ്രഹത്തിലും ഉൾപ്പോവുകയും, കാരണം ഈ എല്ലാ ഗ്രഹങ്ങൾക്കും ആത്മാവുണ്ട്. അതുകൊണ്ടാണല്ലോ അഗ്നിപർവ്വതം വരുന്നതും അല്ല ഉള്ളിൻ്റെ ഉള്ളിൽ ചൂടുണ്ടാവുന്നതും. ആത്മാവുള്ളത് കൊണ്ട് എന്താ ചെയ്യുന്നത്, നമ്മൾ അവിടെയൊക്കെ നമ്മൾ ചെടികളൊക്കെ നടുമ്പോൾ ആ ഭഗവാന്റെ അവിടെയുള്ള എനർജി കൊണ്ടാണ് ആ ചെടികളൊക്കെ വളർന്നു, അല്ലാണ്ട് നമ്മളൊന്നും ചെയ്യുന്നില്ല. അതേമാതിരിയാണ് പറഞ്ഞത്, ഓരോ ഗ്രഹത്തിൻ്റെ ഉള്ളിൽ ഉൾപ്പോവുകയും എൻ്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. പലപ്പോഴും നമ്മൾ ന്യൂസ് പേപ്പറിലൊക്കെ വായിക്കണ്ടല്ലേ, എന്താണ് ഈ ഷൂട്ടിംഗ് സ്റ്റാർസ് അല്ലെ, ഇതൊക്കെ വരികയെന്ന് പറഞ്ഞില്ല, എന്താണ് പേര് ഞാൻ പറഞ്ഞത് അല്ലെ, 1000-2000 കൊല്ലം കഴിയുമ്പോഴും ചില ഗ്രഹങ്ങളൊക്കെ തിരിഞ്ഞു പറഞ്ഞിങ്ങനെ വരുന്നുണ്ട്. അവരൊക്കെ ഇറഗുലർ ആയിട്ടുള്ള സർക്കിളൊക്കെ ഉള്ളത്, എന്നിട്ടും എവിടെയും ഇടിക്കാതെ എന്തല്ലാതെ അവർ വന്ന് പോകുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതേമാതിരി നമ്മുടെ തന്നെ അടുത്തുണ്ട് എത്രയോ 9 ഗ്രഹങ്ങളുണ്ട്. ആ ഗ്രഹങ്ങൾക്കും ഉപഗ്രഹങ്ങളുണ്ട് അല്ലേ. ഇവിടെ തന്നെ സൂര്യനും ചന്ദ്രനും ഉണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും ഇതിനൊന്നും അന്യോന്യം ഒരു നെടുവിട ഒരു പ്രശ്നങ്ങളില്ലാതെ അതിനെ കൊണ്ടു നടക്കുന്നത് ഞാൻ തന്നെയാണെന്നാണ് ഭഗവാൻ പറയുന്നത്. ഭ്രമണത്തിൽ നിലനിർത്തുന്നു. ഞാൻ തന്നെ ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു അല്ലെ. ജീവരസം പകർന്നു വെച്ചാൽ ചെടിയെ കാണിക്കുന്ന എന്താ പറയുന്നത്, സൂര്യന്റെ വെളിച്ചം കൊണ്ട് എനർജി കൊണ്ടാണ് ഇവിടുത്തെ വെള്ളം നീരാവിയായിട്ട് മുകളിലേക്ക് പോകുന്നത്. അതിൽ നിന്നും നീരാവി വലിച്ചെടുത്താൽ മഴയായിട്ട് പെയ്യിക്കുന്ന ആരാണ്, ചന്ദ്രനാണ് ചെയ്യുന്നത്. അവിടെ ചന്ദ്രനായിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ചന്ദ്രന്റെ ഈ ചന്ദ്രപ്രകാശം കിട്ടിക്കഴിഞ്ഞാല് ചില ചെടികളും എല്ലാം വളർന്നു വരുമെന്നും പറയുന്നത്. അപ്പൊ ഇതെല്ലാം ചെടി, അതാണ് പറയുന്നത് ചെടികൾക്ക് വളരാനായിട്ടുള്ള ചന്ദ്രനായി തീർന്ന ചന്ദ്രന്റെ ശക്തി കൊണ്ട് ചെടികൾക്കെല്ലാം പോഷണം ചെയ്തുകൊണ്ട് അവരെ വളർത്തുന്നതും ഞാൻ തന്നെയാണെന്നാണ് ഭഗവാൻ പറഞ്ഞത്. അൾട്ടിമേറ്റ്ലി ഭഗവാൻ പറഞ്ഞ ഇവിടെ എന്ത് നടന്നാലും എല്ലാം ഞാൻ തന്നെയാണ്. അഹം വൈശ്വാനരോ ഭൂതോ പ്രാണീനാം ദേഹമാശ്രിത പ്രാണാപാന സമായുക്ത പചാമ്യന്നം ചതുർവിധം. സകല ജീവികളുടെ ദഹനാക്തിയാണ് ഞാൻ. ഉൾക്കൊള്ളുന്നതും പുറത്തു തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന് ഞാൻ 4 വിധത്തിലുള്ള ആഹാരങ്ങളെയും ദഹിപ്പിക്കുന്നു. ഇവിടെ ഭഗവാൻ 4 തരത്തിലുള്ള ആഹാരങ്ങളെയാണ് പറയുന്നത്. ഏതൊക്കെ 4 തരം? ഒന്ന് വിഴുങ്ങേണ്ടുന്നവ, പിന്നെ ചവച്ചിറക്കേണ്ടവ, പിന്നെ നക്കി കഴിക്കേണ്ടവ, വലിച്ചു കുടിക്കേണ്ടവ. ഇങ്ങനെ ഇതാണ് 4 തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മുടെ ഭഗവത്ഗീത പറയുന്നത്. വിഴുങ്ങേണ്ടവ, ചവച്ചിറക്കേണ്ട, നക്കി കുടിക്കേണ്ട, വലിച്ചു കുടിക്കേണ്ട, ഇങ്ങനെ ഇതാണ് 4 തരത്തിലുള്ള ആഹാരങ്ങളെ പറ്റി ഇവിടെ ഭഗവാൻ പറയുന്നത്. പിന്നെയോ ദഹനാക്തി എന്ന് പറഞ്ഞ പ്രാണൻ, 5 പ്രാണനെ പറയുന്നുണ്ട്. ശരിക്കും 5 പ്രാണനും 5 ഉപപ്രാണനും നമ്മുടെ ശരീരത്തിലുണ്ട്. പ്രാണൻ, അപാനം, ഉദാനം, വ്യാനം, സമാനം എന്ന് പറഞ്ഞിട്ടുള്ള 5 പ്രാണന്മാരാണ് നമ്മുടെ ശരീരത്തിൽ. അത് കഴിഞ്ഞിട്ടോ നാഗ, കൂർമ്മ, ദ്വന്ദ്വത, ക്രികാല, പിന്നെ ധനഞ്ജാൻ, ഇങ്ങനെ 5 ഉപപ്രാണന്മാരുണ്ട്. ഇവരെന്താ വെച്ചാൽ നമ്മുടെ ഓരോ കണ്ണ് അനങ്ങുന്നത്, കൈ അനങ്ങുന്നത്, മസിൽ അനങ്ങുന്നത്, ഇങ്ങനെ പറഞ്ഞ ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ 5 മെയിൻ പ്രാണനും 5 ഉപപ്രാണന്മാരും ഉണ്ട് അല്ലെ. പണ്ട് കാലത്തൊക്കെ, ഇപ്പം ഇല്ല, പണ്ട് കാലത്തൊക്കെ നമ്മുടെ മരിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ ശരീരം പോകുമ്പോൾ അതിൻ്റെ കൂടെ നമ്മുടെ കർമ്മങ്ങളും എല്ലാം പോകുന്നതിൻ്റെ കൂടെ പ്രാണനും പ്രാണനും പോവും എന്നാണ് പറയുന്നത്. പഞ്ചപ്രാണന്മാരല്ല, അതിൻ്റെ കൂടെ ഉപപ്രാണന്മാരും പോയി എല്ലാം ചേർന്ന് കഴിച്ചാണ് പിന്നെ അവിടെ നിന്നുള്ള പ്രയാണം ആരംഭിക്കുന്നത്. അതുവരെ ഈ അവിടെ ആത്മാവ് വെയിറ്റ് ചെയ്യുന്നതാണ് സങ്കല്പം. അതാണ് പണ്ട് കാലത്തേക്ക്. ഇപ്പൊ അതൊക്കെ പെട്ടെന്നുള്ള ദഹിപ്പിക്കല്ലേ. പണ്ട് കാലത്തെ ദഹിപ്പിക്കുമ്പോൾ ആൾക്കാർ പറഞ്ഞു കേട്ടല്ലേ, അത് നെഞ്ചുകൂട് പൊട്ടിയിട്ടോ എന്ന് പറയും. കാരണം ഏറ്റവും അവസാനം ശരീരം വിട്ടു പോകുന്ന പ്രാണം എന്ന് പറയുന്നത് ധനഞ്ജയ പ്രാണൻ. അത് ഈ നെഞ്ചു ഭാഗത്ത് ഉണ്ടാകുന്ന പറയണത്, അതാണ് ഏറ്റവും വിട്ടു പോകുന്നത്. അത് വരുന്നവരെ പ്രാണം നിൽക്കുന്നു. ആ നെഞ്ചുകൂട് പൊട്ടിയിട്ട് അവിടെ നിന്ന് ധനഞ്ജയ പ്രാണം പോവുക എന്നാണ് പണ്ടത്തെ. ഇപ്പോഴും സംഭവം നടക്കുന്നതാണ്, പക്ഷെ ഇപ്പൊ ആൾക്കാരും അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം മെഷീൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഓരോ പ്രാണൻ, അതായത് പ്രാണൻ എന്ന് പറയുന്നതാണ് നമുക്ക് ഉള്ളിലേക്കാണ് വലിക്കുന്നത്. അത് ഇൻവേർഡ് മൂവ്മെന്റ്സ് ആണ് ചെയ്യുന്നത്. അപാനൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ കാര്യങ്ങളെ വെളിയിലേക്ക് തള്ളുന്നതാണ് അപാനൻ എന്ന് പറയുന്നത്. ഉദാനം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, സമാനൻ ദഹനം ഉണ്ടാക്കുന്ന, സമാനന്റെ കാര്യങ്ങളോട് ദഹനാക്തി ആയിട്ടിരിക്കുന്ന വയറ്റിലിരിക്കുന്നത് സമാനനാണ് ദഹന കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. വ്യാനൻ എന്ന് പറഞ്ഞാൽ ദേഹം മുഴുവൻ അതിനെ ഓടി നടന്ന് എല്ലാ പ്രാണനെയും കൺട്രോൾ ചെയ്യുന്നതാണ് വ്യാനൻ എന്ന് പറയുന്നത്. ഉദാനൻ എന്ന് പറയുന്നത് നമ്മുടെ കഴുത്തിന്
മുകളിലേക്ക് പോയിട്ട് പ്രാണനെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനത്തെ തരത്തിൽ 5 മെയിൻ പ്രാണനാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. അതിലെ സമാനനെ പറ്റിയാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞ സകല ജീവികളുടെയും ദഹനാഗ്നിയാണ് ഞാൻ. ഉൾക്കൊള്ളുന്നതും പുറത്തു തള്ളുന്നതുമായ പ്രാണവായു, ഉൾക്കൊള്ളുന്നത് പ്രാണവായും പുറത്തേക്ക് തള്ളുന്ന അപാനവായും ചേർന്ന് ഞാൻ 4 വിധത്തിലുള്ള ആഹാരങ്ങളെയും ദഹിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. സർവസ്യജാഹം ഹൃദി സന്നിവിഷ്ടോ മത്ത സ്മൃതിജ്ഞാനമപോഹനം ച വേജത സർവേഹമേവ വേദ്യോ വേദാന്തകൃവേദ വിദേവ ചാഹം. സർവജീവികളുടെ ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. അല്ലെ, നമ്മൾ കണ്ടിട്ടുള്ള എന്താണ്? പരമാത്മാ രൂപത്തില് ജീവാത്മാവിന്റെ അടുത്തായിട്ട് പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുള്ള നമുക്കറിയാം. സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നുളവാകുന്നതാണ്. എല്ലാ വേദങ്ങളുടെയും അറിയേണ്ടതും എന്നെ തന്നെ. അതായത് ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നത് നമ്മുടെ ഓർമ്മശക്തി, ജ്ഞാനം, മറവി, അതായത് നെഗറ്റീവ് ആൻഡ് പോസിറ്റീവ് എന്തുണ്ടെങ്കിലും അത് ഭഗവാന്റെയാണ്. അല്ലാണ്ട് വേറെ ഒരു സാത്താന്റെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ വേറെ ഇവിടുന്ന് ഒന്നും വരുന്നില്ല. എല്ലാം നെഗറ്റീവ് ഓർ പോസിറ്റീവായി എന്ത് വന്നാലും എല്ലാം ഒരേ ഒരു സ്ഥലത്ത് നിന്നാണ്, അത് ഭഗവാന്റെ കയ്യിൽ നിന്നാണ്. കാരണം നമുക്ക് ചിലപ്പോൾ മറവി ഉണ്ടാവുന്നത് നമ്മൾ എന്തെങ്കിലും കാര്യത്തിന്, ചിലപ്പോൾ നമ്മൾ ഏതെങ്കിലും സമയത്ത് നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് വേണ്ട എന്നുള്ള മൗഢ്യം കാണിച്ചിട്ടുണ്ടാവും. അത് ഭഗവാനും മനസ്സിലായ കാര്യം, ഭഗവാൻ നമ്മുടെ മനസ്സിലിരിക്കേണ്ടെന്നാണ് പറയണ്ടേ. അങ്ങനെ ഇരിക്കുന്ന സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്ന് ഉളവാകുന്നു. എല്ലാ വേദങ്ങളുടെയും അറിയേണ്ടത് എന്നെ തന്നെ. അതാണ് നേരത്തെ ഭഗവാൻ പറഞ്ഞത്, ഭക്തിയുത സേവനം ചെയ്യുന്ന ഒരു വ്യക്തി വേദജ്ഞനാണ്. കാരണം എല്ലാ വേദങ്ങളിൽ നിന്നും അറിയുന്നത് ഭഗവാനെയാണ്. ആ ഭഗവാനെ അറിഞ്ഞ് ഭഗവാനിൽ ഭക്തിയുത സേവനം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് പിന്നെ വേദം പഠിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ? അദ്ദേഹം ഓൾറെഡി ഭഗവാനെ അറിഞ്ഞു കഴിഞ്ഞു. വേദം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഞാനാണ്. അതായത് വേദം ഉണ്ടാക്കിയതും ഭഗവാൻ എന്ന് പറഞ്ഞാൽ, വേദം ഉണ്ടാക്കിയതും ഭഗവാൻ എന്ന് പറയാൻ കാരണം വെച്ചാൽ പല പല ആൾക്കാർക്കും ഭഗവാൻ വേദജ്ഞാനം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അല്ലേ? പക്ഷെ അവർക്കൊക്കെ അറിയാന്നുണ്ടെങ്കിലും ഇത് ക്രിയേറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കാണ് ഇതിന്റെ 100% അറിയാം, അല്ലെ? മറ്റുള്ളവർക്ക് പറയാന്നുണ്ടെങ്കിലും അതിൻ്റെയും കൂടെ ഉപരിതലത്തില് ഏറ്റവും കൂടുതൽ അറിയുന്നത്, വേദങ്ങളെ അറിയുന്നത് ഭഗവാനാണ്. വേദം ഉണ്ടാക്കിയതും ഞാൻ തന്നെയാണ്. ഭഗവാൻ അക്ഷിഷ്ടമായിട്ട് നമുക്ക് പറഞ്ഞു, ഞാൻ ഉണ്ടാക്കിയത്, എനിക്കാണ് അതിനെ അറിയാവുന്നത്, ഞാനത് എല്ലാവർക്കും പറഞ്ഞു കൊടുത്തത്. അത് വായിച്ചു കഴിഞ്ഞാൽ അറിയുന്നതും എന്നെ തന്നെയാണ്. അതിനുള്ള എളുപ്പവഴി എന്താണ്? ഭക്തിയുത സേവനം. ദ്വാമ്യോ പുരുഷോ ലോകേ അക്ഷരാക്ഷര ഏവജ അക്ഷര സർവാണി ഭൂതാനി കൂടസ്ഥോ അക്ഷര ഉച്ചതേ. പുരുഷന്മാർ 2 തരം. ഈ പുരുഷന്മാർ എന്ന് പറഞ്ഞ ആണുങ്ങളാണെന്നുള്ള മാത്രം തിരിക്കരുത്, ജീവാത്മാക്കളെ പറ്റിയാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അല്ലാണ്ട് ആണുങ്ങൾ മാത്രം എന്ന് ഉദ്ദേശിക്കരുത്. പുരുഷന്മാർ 2 വിധം, തെറ്റുപറ്റുന്നവരും അല്ലാത്തവരും. അതായത് നമ്മുടെ ഈ ഭൗതിക ലോകത്തിൽ കിടക്കുന്ന ജീവാത്മാക്കളുടെ കാര്യമാണ് പറഞ്ഞാൽ അവർക്ക് തെറ്റ് സംഭവിക്കുന്നു എന്നുള്ളതാണ്. അതേസമയം മോക്ഷപ്രാപ്തി കിട്ട് ഭഗവാന്റെ തലത്തിലേക്ക് പോകുന്ന ആൾക്കാരുടെ ജീവാത്മാക്കളോ അവർക്ക് തെറ്റുകൾ പറ്റുന്നില്ല. അത് ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളെല്ലാം തെറ്റ് പറ്റാവുന്നവരാകുന്നു. ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾ തെറ്റ് പറ്റുകയില്ല. അത് 100% ഭഗവാൻ പറയണം. ഇപ്പൊ 2 തരത്തിലുള്ള ആൾക്കാരാണ് ഉള്ളത്. അപ്പൊ നമ്മൾ എന്താണ്, നമ്മൾ തെറ്റുകൾ ചെയ്താണ് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ കിടക്കുന്നത്. ഭഗവാൻ ഇൻഡയറക്ട്ലി നമ്മളോട് പറയുന്നത് ആ തെറ്റ് മാറ്റാനുള്ള ബെസ്റ്റ് പരിപാടി എന്താണ്? ഇവിടെയുള്ള കാര്യങ്ങളെ പറ്റി നമ്മൾ അനാവശ്യമായിട്ട് ചിന്തിക്കാതെ നമ്മൾ എപ്പോഴും ഭഗവാനെ മാറ്റം ചിന്തിച്ച്, അല്ലെ, അച്യുതനായിട്ടുള്ള ആ ഭഗവാനെ മാത്രം ചിന്തിച്ച് ഭഗവാനിലോട്ട് പോകാനുള്ള വഴി നോക്കുക. അങ്ങനെ ഭഗവാന്റെ അടുത്തെത്തിക്കഴിഞ്ഞാൽ, പരമദിവ്യോത്തമ പുരുഷന്റെ അടുത്തെത്തിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ തെറ്റുകളോ ഒന്നും പറ്റുന്നില്ല എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഉത്തമ പുരുഷസ്ത്വന്യ പരമാത്മേത്യുതാകൃത യോ ലോകത്രയം ആവിശ്യ വിവർത്തവ്യ ഈശ്വര. ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാനുമുണ്ട്. ഇതേ കാര്യം തന്നെ നമ്മൾ പ്രകൃതിയും പുരുഷനെ പറ്റി പറഞ്ഞപ്പോഴും ഭഗവാൻ പറഞ്ഞല്ലേ, ഞാനും ക്ഷേത്രജ്ഞനാണ്. എന്താ അർത്ഥം? ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാൻ ക്ഷേത്രജ്ഞനാണ്. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരമാണ്. ആ ശരീരം പറയുന്ന ക്ഷേത്രജ്ഞനാണെന്നും അവിടെ ജീവാത്മാവ് ക്ഷേത്രജ്ഞനാണെന്നും, അത് കൂടാതെ ഞാനും ക്ഷേത്രജ്ഞനാണ് അർജുന എന്ന് പറയുന്നുണ്ട്, അല്ലേ? അതേ തന്നെ കാര്യം തന്നെ ഇവിടെ ഭഗവാൻ പറയുന്നത്, ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാനുമുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തിപ്പോരുന്നു. അതായത് നമ്മുടെ ജീവാത്മാവാണെന്നുള്ളത് നമുക്കറിയാം. ഏത് ശരീരത്തിലാണ് ഒപ്പിരിക്കുന്നത് ആ ശരീരത്തിനെ പറ്റി മാത്രമേ നമുക്കറിയുള്ളൂ. അതിന് മുമ്പുണ്ടായിരുന്ന കാര്യങ്ങളും അതിനുശേഷം ഉണ്ടാവാൻ വരുന്ന കാര്യങ്ങളെ പറ്റി ഒന്നും ആ ജീവാത്മാവിന് അറിയില്ല. പക്ഷെ ഭഗവാൻ പറയുന്നുണ്ട്, എനിക്കെല്ലാം അറിയാം, പല പല ജന്മങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്,
അത് നിനക്കറിയില്ല അർജുന, പക്ഷെ എനിക്കത് അറിയാമെന്ന് പറയുന്നത്. കാരണം എന്താണ്? ജീവാത്മാവിന് അതിനുള്ള കഴിവില്ല. ഏതിലാണോ ഇരിക്കുന്നത് അത് മാത്രമേ അറിയുന്നുള്ളൂ. അതേസമയം ഈ 14 ലോകങ്ങൾ അല്ലെ, ഭൂമിയും ഭൂമിക്ക് പോലുള്ള 7 ലോകവും താഴെയെല്ലാം കൂടെ കൂടിയിട്ടാണ് 3 ലോകങ്ങൾ എന്ന് പറയുന്നത്. ആ 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തിപ്പോരുന്നു. ഭഗവാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ എല്ലാ ലോകത്തിലും ഞാൻ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതേസമയം ഓരോ ജീവാത്മാവിന്റെ ശരീരത്തിലും പരമാത്മാ രൂപത്തിലും ഞാൻ ഇരിക്കുന്നുണ്ടെന്ന് ഭഗവാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ള അതേ കാര്യം തന്നെ ഒരു പ്രാവശ്യം കൂടെ ജ്ഞാനരൂപത്തിൽ വീണ്ടും ഭഗവാൻ നമുക്ക് പറഞ്ഞു തരികയാണ്. എന്താണ്? ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളും അന്തർഗതനായി അവയെ പുലർത്തിപ്പോരുന്നു. ആ ഭഗവാനെയാണ് നമുക്ക് അറിയേണ്ടത്. ഹരേ കൃഷ്ണ. യസ്മാത് അക്ഷരമതീതോഹ അക്ഷരാദവി ചോത്തമ അതോ അസ്മി ലോകേ വേദേ ച പുരുഷോത്തമ. ഞാൻ ഇന്ദ്രിയാതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പരമപുരുഷോത്തമനെന്ന് പുകഴ്ത്തുന്നു. അല്ലെ, ഭഗവാൻ തന്നെ ഭഗവാന്റെ ഇൻട്രൊഡക്ഷൻ നമുക്ക് തരികയാണ്. എന്താണെന്നുള്ളത്, അതായത് ഇന്ദ്രിയാതീതൻ അല്ലെ. ഭഗവാൻ നേരത്തെ പറയണ്ടായി, ഈ ഇന്ദ്രിയങ്ങളെല്ലാം സൃഷ്ടിച്ച് ഞാനാണെങ്കിലും എനിക്കിതിലൊന്നും ഒരു പങ്കില്ല എന്ന് പറയുന്നുണ്ട്. അതാണ് ഇന്ദ്രിയാതീതനും നാശമുള്ളതും നാശമില്ലാത്തതിനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും. അക്ഷരം എന്ന് വെച്ചാൽ നാശമില്ലാത്തത്, ക്ഷരം എന്ന് പറഞ്ഞാൽ നാശമുള്ളത്. അതായത് ഭൗതിക പ്രപഞ്ചത്തിനും ആത്മീയ പ്രപഞ്ചത്തിനും അതീതനും സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പരമപുരുഷൻ എന്ന് പുകഴ്ത്തുന്നു എന്നാണ് പറയുന്നത്. ഉത്തമ എന്നാണ് പറയുന്നത്. ഉത്തമ എന്ന് വെച്ചാൽ ഏറ്റവും ഉയരത്തിലുള്ളത് പുരുഷോത്തമൻ എന്ന് പറയുന്നു. പുരുഷന്മാരിൽ വെച്ചിട്ട് ഏറ്റവും ഉത്തമനായിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് ഭഗവാനെ പറ്റി പറയുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. യോ മാമേവ സമ്മൂഢോ ജ്ഞാനാദി പുരുഷോത്തമം സ സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത. എന്നെ പരമപുരുഷോത്തമനായ ഭഗവാൻ എന്ന നിസ്സംശയം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ്. ഹേ ഭാരത, അതുകൊണ്ട് അവർ എൻ്റെ ഭക്തിയുത സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നു. അപ്പൊ ഭഗവാൻ വീണ്ടും എവിടേക്കാണ് നമ്മളെ കൊണ്ടുചെല്ലുന്നത്? ഭക്തിയിലേക്കാണ്. അപ്പൊ ഇതിന്റെ എല്ലാ അർത്ഥം എന്ന് വെച്ചാൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഭക്തിയാണ്. അല്ലെ, നമ്മളില് ഭക്തി വളർത്തിയെടുക്കാനാണ് നമ്മളെപ്പോൾ നോക്കേണ്ടത്. ഭക്തി വളർത്തിയെടുക്കാൻ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യം എന്ന് ശ്രവണം എന്നാണ് പറയുന്നത്. ശ്രവണം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുക, ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുക. വീണ്ടും വീണ്ടും പറയുന്ന അതേ കഥയാണ് പറയുന്നത്. പ്രഹ്ലാദ മഹാരാജാവ് എന്താ ചെയ്യുന്നത്? അമ്മയുടെ ഗർഭപാത്രത്തിൽ ഇരുന്നുകൊണ്ടാണ് എല്ലാം കേൾക്കുന്നത്. ഭഗവാൻ ആരാന്ന് പോലും അറിയില്ല. അത് കേട്ട് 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 കേട്ടാണ് ഭഗവാന്റെ കാര്യം അറിയുന്നത്. രുക്മിണിയും അതേമാതിരി അല്ലേ, ഭഗവാന്റെ കാര്യങ്ങൾ കേട്ട് കേട്ട് കേട്ടാണ്. അപ്പൊ ഭഗവാൻ എപ്പോഴും പറയുന്നത് ശ്രവണം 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 എന്നാണ്. ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ പുസ്തകങ്ങൾ വായിക്കണം, ഭഗവാനെ പറ്റിയുള്ള പുസ്തകങ്ങൾ വായിക്കണം. നമ്മൾക്ക് കേൾക്കാൻ പാകത്തിന് ഉറക്കെ വായിക്കുക, സത്സംഗത്തിൽ പോവുക. അതുപോലെ തന്നെ നല്ല നല്ല ആചാര്യന്മാരുടെ കൂട്ടത്തിൽപ്പെട്ടിട്ട് അവരുടെ ശിഷ്യത്വം സ്വീകരിച്ച് അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുക, ഇതൊക്കെ ചെയ്യുക. ശ്രവണം എന്നാണ് ഭഗവാനോട് പറയുന്നത്. എന്നെ പരമദിവ്യോത്ത പുരുഷനായ ഭഗവാൻ എന്ന നിസ്സംശയം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ്. കാരണം ഭഗവാനെ ഒരിക്കൽ മനസ്സിലാക്കി കഴിഞ്ഞാല് പിന്നെ നമുക്ക് ആ ഭഗവാനുള്ള പ്രേമം വരിക ചെയ്യുന്നതാണ്. ഹേ ഭരത, അതുകൊണ്ട് അവർ എൻ്റെ ഭക്തിയുത സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നു. ഭക്തിയുത സേവനത്തിലേക്ക് എങ്ങനെയാണ് ചെല്ലേണ്ടതെന്നുള്ള പല പല സ്റ്റെപ്പുകൾ ഭഗവാൻ പറഞ്ഞത്. അതിനാണ് ജ്ഞാനയോഗം എന്ന് പറഞ്ഞാൽ ആദ്യം ജ്ഞാനം കിട്ടുക, അത് കഴിഞ്ഞ് ഭഗവാനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭഗവാന് വേണ്ടിയുള്ള ഫലേച്ഛ കൂടാതെയുള്ള കർമ്മം ചെയ്യുക, പിന്നെ ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുക, അല്ലെ. അത് കഴിഞ്ഞിട്ട് നിയമനിയമങ്ങളോടുകൂടെ ഭഗവാനുള്ള കാര്യങ്ങൾ ചെയ്യാം. പിന്നെ ഏറ്റവും പുരുഷനായ എന്നോട് ടോട്ടൽ സറണ്ടർ ചെയ്യുക എന്ന് പറയുന്നത്. അങ്ങനെ സറണ്ടർ ചെയ്തിട്ട് ഭക്തിയുത സേവനം ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതേമാതിരിയുള്ള ഒരു വ്യക്തിയെ പറ്റിയാണ് ഭഗവാനോട് എന്താണ് ഭഗവാൻ ആരാണെന്നും എന്താണെന്നും ഭഗവാൻ പല രീതിയിൽ ഭഗവാനെ പറ്റി നമുക്ക് പറഞ്ഞു തരേണ്ടത് ഇവിടെ, അല്ലെ. ഇതൊക്കെ പറഞ്ഞു തന്നിട്ടും അറിയാത്ത എത്രയോ ആൾക്കാരുണ്ട്. ഭഗവാനാണെന്നോ അല്ലെങ്കിൽ ഭഗവാൻ മനുഷ്യനാണെന്നോ പല ആൾക്കാരും ചോദിക്കണ്ടേ, കൃഷ്ണൻ എങ്ങനെയാ ഭഗവാനാവുന്ന? കാരണം കൃഷ്ണൻ വന്നു, കൃഷ്ണൻ ജനിച്ചു, കൃഷ്ണൻ മരിച്ചു എന്നുള്ള കാര്യം പറയണേ. പിന്നെ അതിനെ പറ്റി കുറ്റം പറഞ്ഞ 16 ഭാര്യമാരെ കഥ പറയും. പിന്നെ
ഗോപികമാരെ വസ്ത്രം കൊണ്ടുകൂടി എന്നൊക്കെ പറയും. ഇങ്ങനെയുള്ള അനാവശ്യമായിട്ടുള്ള അതിന്റെ അർത്ഥം മനസ്സിലാവാതെ കാര്യങ്ങൾ പറയാന്നല്ലാണ്ട് അവര് അതിനെപ്പറ്റി മനസ്സിലാക്കാൻ അവരെ പറ്റി നമ്മുടെ ഭഗവാൻ മൂഢന്മാര് എന്നൊക്കെ പറയുന്നത് യാതൊരു വിവരമില്ലാത്തവരെന്നാണ്. അല്ലാത്ത ആൾക്കാരെന്താ ഭഗവാന്റെ കാര്യങ്ങൾ കേട്ട് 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 ഭഗവാൻ ആരാണെന്ന് മനസ്സിൽ അച്ചട്ടമായിട്ട് ഇങ്ങനെ മനസ്സിൽ നമ്മളെ ഉറപ്പിച്ചതിന് ശേഷം ആ ഭഗവാനെ കിട്ടാനായിട്ട് ഭഗവാന്റെ സന്തോഷത്തിനായിട്ട് അല്ലെ ഭഗവാൻ പറയുന്നില്ലേ പല പല കാര്യങ്ങളൊക്കെ നമുക്ക് ഭഗവാൻ പറഞ്ഞു തന്നു. ഇന്ന കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരെ എനിക്കിഷ്ടമാണ്, അവരെന്റെ സുഹൃത്തുക്കളാണ്, എൻ്റെ ഭക്തന്മാരെ. ഭഗവാൻ പറഞ്ഞു എനിക്ക് ആരോടും എക്സ്ട്രാ സന്തോഷം, ആരും എനിക്ക് സ്നേഹമില്ല വെറുപ്പുമില്ല, എല്ലാവരും എനിക്ക് തുല്യരാണ്. എന്നാലും എൻ്റെ ഭക്തന്മാരെ എനിക്കും പ്രിയപ്പെട്ടവരാണ്, അവരെൻ്റെ ഇതാണ്, അവർക്ക് ഞാനും സുഹൃത്താണെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. എത്രയോ പ്രാവശ്യം നമുക്ക് ഭഗവാൻ പല പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടേ. നമ്മൾ അതൊന്നും മനസ്സിലാക്കാതെ ഇനിയും നമ്മൾ ഇരിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ദോഷമാണത്. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കി ഭഗവാൻ ആരാണെന്ന് മനസ്സിലാക്കി എത്രയും വേഗം ഭഗവാനെ മനസ്സിലാക്കി ഭഗവാന്റെ അടുത്തേക്ക് പോകേണ്ട ഓരോരോ ബേസ് ഇട്ടുകൊണ്ടിരിക്കുക, തറ പണിതുകൊണ്ടിരിക്കുക നമ്മള് അല്ലേ. അത് ചെയ്യാനുള്ള കാര്യങ്ങൾ ഭഗവാൻ പല പല രൂപത്തിൽ നമുക്ക് പറഞ്ഞു തരണം. എന്നെ എന്നെ പരമപുരുഷോത്തമനായ ഭഗവാൻ എന്ന നിസ്സംശയം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ് ഹേ ഭരത. അതുകൊണ്ട് അവർ എൻ്റെ ഭക്തിയുത സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. അത് ഭഗവാൻ തന്നെ പറയേണ്ട. ഭഗവാൻ നമ്മളൊരു അടി മുന്നോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ 10 അടി വെക്കാൻ തയ്യാറാണ്. അപ്പൊ നമ്മൾ ആദ്യത്തെ ഒരു അടിയെങ്കിലും നമ്മൾ വെക്കുക. അങ്ങനെ ഓരോ അടി വെച്ച് നമ്മൾ മുന്നോട്ട് പോകാനുള്ള പരിശ്രമം ഇപ്പോഴേ ചെയ്തു കൊടുക്കുക. ഹരേ കൃഷ്ണ. ഇത് ഗുഹ്യതമം ശാസ്ത്രം ഇതമുക്തം മയാനക യഥ ബുദ്ധ ബുദ്ധിമാൻ കൃതകൃത്യച്ഛ ഭാരത. ഹേ പാപരഹിത, ഞാൻ ഇപ്പോൾ ഉപദേശിച്ച ഈ ജ്ഞാനം വേദഗ്രന്ഥങ്ങളെ അതിരഹസ്യമായ ഭാഗമാണ്. ഇതറിയുന്നവർ ബുദ്ധിശാലികളാവും, അവരുടെ പ്രയത്നങ്ങൾ പൂർണ്ണമായും കൈവരും. അവരുടെ എന്താ പ്രയത്നങ്ങള്? അവരുടെ പ്രയത്നം എന്ന് പറഞ്ഞാൽ നമ്മള് ഗോലോകവൃന്ദം ഭഗവാന്റെ അടുത്തേക്ക് വൈകുണ്ഠ ലോകത്തേക്ക് പോകുന്നുള്ളല്ലേ. അപ്പൊ അതിനു വേണ്ടിയുള്ള അവരുടെ ഈ ജ്ഞാനം തരുന്ന ഭഗവാൻ പറഞ്ഞ നമ്മൾക്ക് ഭക്തിയുത സേവനത്തിൽ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ജ്ഞാനാണ്. ഏറ്റവും രഹസ്യമായിട്ടുള്ള നമുക്ക് ജ്ഞാനം തന്നു കഴിഞ്ഞാൽ വേദഗ്രന്ഥങ്ങളെ അതിരഹസ്യമായ ഭാഗമാണ്. എന്താണത്? ഭഗവാൻ ആരാണെന്ന് അറിയാനാണ് വേദങ്ങൾ പഠിക്കാന്ന് ഭഗവാൻ പറഞ്ഞു. അതറിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ ആരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാലോ അവർ ബുദ്ധിശാലികളാണ്. കാരണം എന്താണ്? അവർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ അവർ ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ള ഭക്തിയുത സേവനം ചെയ്യാനുള്ള കാര്യങ്ങൾ ഇപ്പോഴേ പ്രയത്നിച്ചു തുടങ്ങും എന്നാണ് പറയുന്നത്. അങ്ങനെ പ്രയത്നങ്ങൾക്ക് അവർക്ക് പൂർണ്ണത വരും. ഭഗവാൻ പറയുന്നുണ്ട് നിങ്ങൾ അത് ചെയ്തുകൊണ്ടിരുന്നാലേ ഞാൻ നിങ്ങൾക്ക് വേണ്ടതെല്ലാം ചെയ്തു തരുന്നു ഭഗവാൻ തന്നെ പറയണം. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ നമ്മുടെ കർമ്മം ചെയ്യാം. നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് കർമ്മം എന്ന് വെച്ചാൽ ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ള നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ അതിന് ബുദ്ധിയും ശക്തിയും ചുറ്റുപാടുകൾ എല്ലാം തന്നെ ഭഗവാൻ നമ്മളെ രക്ഷിക്കുന്ന ഭഗവാൻ നമ്മളോട് എപ്പോഴും പറയുന്നുണ്ട് അല്ലേ. അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ എപ്പോഴും ഭഗവാനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ബുദ്ധിശാലികളാവും, അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത വരും. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്നുള്ള മഹാമന്ത്രം എല്ലാവരും ജപിക്കുക. എല്ലാവരും ഭഗവാനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. പരമപുരുഷന്റെ ഈ തത്വശാസ്ത്രം പഠിച്ചറിഞ്ഞ് ഭഗവത് സേവന നിരതരാകുന്നവർക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ബാധയിൽ നിന്നൊഴിയും. അല്ലെ, ത്രിഗുണാതീതന നമ്മള് ത്രിഗുണങ്ങളാണ് നമ്മളെ പിടിച്ചു നിർത്തുന്നത് ഭഗവാൻ ഇതിനു മുമ്പ് പറയണ്ടേ. ആധ്യാത്മികമായ ഒരു ജ്ഞാനത്തിന്റെ പ്രക്രിയയാണ് ഭക്തിപൂർവ്വ ഭഗവത് സേവനം. അത് നടത്തുന്നിടത്ത് ഭൗതിക മാലിന്യം നിലനിൽക്കുകയില്ല. ഭഗവത് സേവനവും ഭഗവാനും ആധ്യാത്മികമായതുകൊണ്ട് ഒന്നു തന്നെ. ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് ഭക്തിയുത സേവനം നടക്കുന്നത്. ബുദ്ധിമാനും വിശുദ്ധനുമാവാനായി ഏതൊരാളും കൃഷ്ണാബോധം ഉൾക്കൊള്ളുകയും ഭഗവത് സേവനം അനുഷ്ഠിക്കുകയും വേണം. കൃഷ്ണനെ മനസ്സിലാക്കി ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുത്തിരുന്ന കാലം സാമാന്യ ദൃഷ്ട ബുദ്ധിമാനായിരുന്നാലും അയാളെ ആ നിലയ്ക്ക് ഏർപ്പെടാതിരിക്കുന്നിടത്തോളം കാലം സാമാന്യ ദൃഷ്ട ബുദ്ധിമാനായിരുന്നാലും അയാളെ ആ നിലയ്ക്ക് അംഗീകരിക്കാൻ വയ്യ. അതായത് ഭഗവാനെ മനസ്സിലാക്കിയിട്ടും ഒന്നും ചെയ്യാത്ത ആൾക്കാരെ കാര്യം പറയണേ. അപ്പൊ നമ്മൾക്ക് എന്താ വേണ്ടേ? നമ്മൾക്ക് ബുദ്ധിമാനായിരുന്നിട്ട് കാര്യമുള്ളൂ അല്ലേ. നമ്മൾ മൂഢന്മാരുടെ ഇരുന്ന കാര്യമില്ല. അപ്പൊ ബുദ്ധിമാന്മാരായിട്ട് ഇരിക്കാൻ നോക്കുക. സാമാന്യ ദൃഷ്ട ബുദ്ധിമാന്മാരെ അയാൾ ആ നിലയ്ക്ക് അംഗീകരിക്കാൻ വയ്യ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടേ? നമ്മളെ ബുദ്ധിമാന്മാരാണെന്ന് ഭഗവാന് കാണിച്ചു കൊടുക്കുക. ഹരേ കൃഷ്ണ. അല്ലെ, കുചേലന്റെ കഥയാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ.